पाश्चात्यादेशधारिणे जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृन्द हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय राधा माधव जय राधा माधव जय राधा माधव जय राधा माधव जय पंचतत्व जय पंचतत्व जय पंचतत्व जय पंचतत्व जय गुरुदेवा जय गुरुदेवा जय गुरुदेवा जय गुरुदेवा जय पतित पावन श्रील प्रभुपाद जय जयं पराजय दयालु श्रील प्रभुपाद हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण ഒരു സെക്കൻഡ് മാതാജി हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 कृष्ण ഷെയർ ചെയ്തത് പോയില്ലേ സോറി മാതാജി ഹരേ കൃഷ്ണ हरे कृष्ण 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 हरे हरे राम राम हरे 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 कृष्ण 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 हरे हरे राम राम हरे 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 कृष्ण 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 हरे हरे राम राम हरे हरे कृष्ण कृष्ण हरे हरे राम राम हरे कृष्ण कृष्ण हरे हरे राम हरे कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे हरे राम हरे ഹരേ കൃഷ്ണ മാതാജി കാണുന്നില്ലേ മാതാജി ഹരേ കൃഷ്ണ കൃഷ്ണ കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി ടാബിന് എന്തോ പ്രോബ്ലം വന്നു മൊബൈലിൽ നിന്നാണ് കയറിയിരിക്കുന്നത് അതുകൊണ്ട് ഹരേ കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദേദം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.
ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. അതിനു മുന്നേ നമുക്ക് ഭഗവത്ഗീത എന്താണ്, ഭഗവത്ഗീതയുടെ വ്യാഖ്യാതാവിനെ കുറിച്ചൊക്കെ നോക്കിയിട്ട് നമുക്ക് ഭഗവത്ഗീത ക്ലാസ്സിലോട്ട് പോകാം. ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്, അതുകൊണ്ട് ചിലപ്പോ ഒരു 10 മിനിറ്റ് കൂടുതൽ പോകാം, ഫസ്റ്റ് ഡേ ക്ലാസ് ആയതുകൊണ്ട്. അപ്പോ ഫസ്റ്റ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം ഇസ്കോൺ സ്ഥാപകാചാര്യൻ ദിവ്യ പൂജ്യ ശ്രീ ശ്രീമത് എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. സ്ക്രീൻ ക്ലിയർ ആണ് എല്ലാവർക്കും? ക്ലിയർ ആണ് മാതാജി. ഓക്കെ മാതാജി, അതാണ് നമ്മൾ ഫസ്റ്റ് നോക്കണം. അപ്പൊ ഭഗവത്ഗീത യഥാരൂപം, എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം, പിന്നെ ഭഗവത്ഗീത യഥാരൂപം അതിന്റെ വ്യാഖ്യാതാവ് ആരാണ്, അദ്ദേഹത്തെ കുറിച്ച് കുറച്ച് വാക്കുകളൊക്കെയാണ് നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് നോക്കണം. അപ്പൊ അതാരാണ്? ശ്രീ ദിവ്യ പൂജ്യ ശ്രീ ശ്രീമത് എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ, ഇസ്കോന്റെ സ്ഥാപകാചാര്യനാണ് അദ്ദേഹം. അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ നമ്മൾ പറഞ്ഞു ഇസ്കോന്റെ സ്ഥാപകാചാര്യനാണ്. അതുപോലെ തന്നെ ഭഗവത്ഗീത രൂപത്തിന്റെ വ്യാഖ്യാതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് ശ്രീ എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. 1896 കൽക്കട്ടയിലാണ്, ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പേര്, കുട്ടിയായിരുന്നപ്പോ അദ്ദേഹത്തിന്റെ പേര് അഭയചരൺ എന്നായിരുന്നു. അച്ഛൻ ഗൗർ മോഹർ, അമ്മ രജനി, അതായിരുന്നു അവരുടെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കള്. വൈഷ്ണവനായിരുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കുടുംബത്തിൽ എന്തുണ്ടാവും? ഭക്തിയുടെ ഒരു അന്തരീക്ഷമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പൊ അത് കൃഷ്ണാവബോധത്തിൽ ഉയർന്നു വരാനായിട്ട് അദ്ദേഹത്തിന് അത് വളരെയധികം സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൽക്കട്ടയിൽ ഈ പറഞ്ഞ പോലെ വർഷം തോറും ജഗന്നാഥപുരിയില് രഥയാത്ര നടക്കാറുണ്ടായിരുന്നു. ഭഗവാനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെ നടക്കുന്ന രഥയാത്ര വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു രഥയാത്രയാണ്. അപ്പൊ അതേപോലത്തെ ഒരു രഥം വേണമെന്ന് ആ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പ്രഭുപാദർ ആഗ്രഹിക്കുകയും അദ്ദേഹത്തിന്റെ അച്ഛനോട് അത് പറഞ്ഞ് അച്ഛൻ ഒരു രഥം സംഘടിപ്പിച്ചു കൊടുത്തു. കൂട്ടുകാരുമൊത്ത് ഈ രഥയാത്ര മഹോത്സവം ചെയ്യുണ്ടായിരുന്നു. അതായത് കുട്ടി ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഫുള്ള് മൈൻഡ് എങ്ങനെയായിരുന്നു പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലോട്ടായിരുന്നു. അതായത് കുട്ടികൾ കളിക്കുന്ന ഒരു രീതിയിലുള്ള കളികളല്ല അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. അദ്ദേഹത്തിന് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട, കാരണം വൈഷ്ണവ കുടുംബത്തിലായതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ തന്നെ വിഗ്രഹാരാധന കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു കുടുംബമായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് അതിനോട് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നു. അച്ഛൻ അപ്പൊ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അത് കാരണം അദ്ദേഹത്തിന്റെ ആഗ്രഹം ഭഗവാനെ ആരാധിച്ച് പോകാനായിട്ടായിരുന്നു. മകൻ ആ രീതിയിൽ തന്നെ പോകണം എന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പൊ ഒറീസയിലാണ് ജഗന്നാഥപുരി ക്ഷേത്രം ഉള്ളത്. ഞാനിപ്പോ ആ സ്ഥലത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ തണുപ്പാണ്, അതുകൊണ്ടാണ് സ്വെറ്ററൊക്കെ ഇട്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ പിന്നെ ഗുരുവായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ വൈദിക വിജ്ഞാനം പ്രചരിപ്പിക്കുന്നത് ജീവിത ലക്ഷ്യമാക്കി മാറ്റുകയും അദ്ദേഹം ചെയ്തത്. ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവത്ഗീത വ്യാഖ്യാനം എഴുതി അത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് പിന്നെ ദ്വൈവാരിക തുടങ്ങിയതൊക്കെ അദ്ദേഹം ഗുരുവിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം ചെയ്തതാണ്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ അതിനുശേഷം ഗുരു പറഞ്ഞതനുസരിച്ച് ഗുരുവിന്റെ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് യാത്ര തിരിച്ചു. ജലദൂത എന്ന കപ്പലിലാണ് അദ്ദേഹം പോയത്. അവിടെ ചെന്ന് അവിടെയുള്ള ഹിപ്പികളെയും അതായത് കൃഷ്ണാവബോധം ഒരു തരത്തിലും ഇല്ലാത്ത ഒരു വിഭാഗം ആളുകളെയാണ് അദ്ദേഹം ഈ കൃഷ്ണാവബോധത്തിലേക്ക്, ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തത്. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? ജൂലൈ മാസത്തില് ഇസ്കോൺ 1966 ജൂലൈ മാസത്തില് ഇസ്കോൺ സ്ഥാപിച്ചു. കുറെ വിവിധ രാജ്യങ്ങളിൽ 100ഓളം അമ്പലങ്ങൾ ഉണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ ആശ്രമങ്ങളും വിദ്യാലയങ്ങളും ഒക്കെ സ്ഥാപിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം കുറെ വിശിഷ്ട ഗ്രന്ഥങ്ങൾ, ഇപ്പൊ നമുക്കറിയാം ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചത് അതിന്റെയൊക്കെ വ്യാഖ്യാതാവും അദ്ദേഹം തന്നെയാണ്. അത് മാത്രമല്ല ഭക്തിവേദാന്ത ട്രസ്റ്റ്, കാരണം ഈ ബുക്കിന്റെ പ്രസിദ്ധീകരണത്തിന് വേണ്ടി മാത്രം ഭക്തിവേദാന്ത ട്രസ്റ്റ് സ്ഥാപിച്ചു. പിന്നെ ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നൊരു മാസിക അത് കൂടുതൽ പ്രചാരത്തിലാക്കി. ഇന്നും നിലവിൽ ഉള്ളതാണ്. അത് 20 ഭാഷകളിലായിട്ട് ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം പോയത് ഈ അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയത് കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അദ്ദേഹം പോയത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കൊച്ചിയില് അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഒരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ സ്വന്തം ജീവിതം കൃഷ്ണാവബോധത്തിന് വേണ്ടി പ്രചരിപ്പിക്കാനായിട്ട് ഇത്രയും
ഒഴിഞ്ഞു വെച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം 1977 നവംബർ 14 ഇഹലീല അവസാനിപ്പിച്ചു. അങ്ങനെ അതാണ് അദ്ദേഹത്തിന്റെ ഒരു ചരിത്രം. നമ്മളെ ഭഗവത്ഗീത വ്യാഖ്യാതാവിന്റെ ഒരു ഹിസ്റ്ററി പറയാണ്. നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ, ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു ബുക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഓഥറെ കുറിച്ച് നോക്കും, ആ ബുക്കിന്റെ മഹാത്മ്യത്തെ കുറിച്ച് നോക്കും. ഇതൊക്കെ നോക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് ആ ബുക്ക് ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. കാരണം നമുക്ക് അതിന്റെ ഒരു അന്തസത്ത അല്ലെങ്കിൽ സത്യസന്ധത മനസ്സിലാക്കിയിട്ടാണ് പിന്നെ നമ്മൾ കൂടുതൽ അതിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളുടെ ഒരു സ്വഭാവമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ആയ ഓഥറെ കുറിച്ച് നമ്മളൊന്ന് പറഞ്ഞു. ഇനി ഇത് രാധാ ഗോവിന്ദ് മാംഗ്ലൂർ ഇസ്കോണിലെ പ്രതിഷ്ഠയാണ്. അവിടുത്തെ അഡ്രസ്സാണിത്. പിന്നെ അവിടുത്തെ നമ്മൾ പറയുകയാണെങ്കിൽ അമ്പലത്തില് ടെമ്പിൾ പ്രസിഡന്റ്, രാധാ ഗോവിന്ദ് ഇസ്കോൺ മംഗളൂരിന്റെ ടെമ്പിൾ പ്രസിഡന്റ് ആണ് ഈ താഴെ കാണുന്ന നാമനിഷ്ഠദാസ് പ്രഭുജി. അദ്ദേഹം IIT കാൺപൂരിൽ നിന്ന് ബിടെക് കഴിഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ജയപതാക സ്വാമി മഹാരാജ്. ഞങ്ങളുടെ ഒക്കെ ഗുരുവാണ്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ശ്രീല പ്രഭുപാദർ. അപ്പൊ ഇതാണ് നമ്മളുടെ ഒരു പരമ്പര വരുന്നത്. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കുന്നത്? നമ്മൾ ഭഗവത്ഗീത യഥാരൂപത്തിന് എന്തുകൊണ്ട് നമ്മൾ അത് പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് അടുത്ത ചോദ്യം. അപ്പോ ഭഗവത്ഗീത യഥാരൂപത്തില് എന്തുകൊണ്ടാണ് നമ്മൾ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ കാരണം എന്താണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ്? ഭഗവത്ഗീത വ്യാഖ്യാനിക്കുമ്പോൾ ശ്രീല പ്രഭുപാദർക്ക് ഒരേ ഒരു ആഗ്രഹമാണ് ഉണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ്? ഭഗവാൻ കൃഷ്ണൻ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടി നമുക്ക് കാര്യങ്ങൾ, അത് ഭഗവാൻ പറഞ്ഞത് അത് അതേപടി നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ആരുടെ ലക്ഷ്യം? പ്രതിപാദരുടെ ഉദ്ദേശം. അപ്പൊ ആ ഒരു അറിവ്, ഭഗവാൻ എന്താണോ പറഞ്ഞത് അതൊരു വ്യത്യാസവും ഇല്ലാതെ അത് അതേപടി അതില് പ്രതിപാദിച്ചിരിക്കുകയാണ്. അത് ഏറ്റവും പ്രത്യേകത അതാണ് എടുത്തു പറയുന്നത് അതില. കാരണം ഭഗവാൻ എന്താണോ കൃഷ്ണൻ നേരിട്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭഗവാന്റെ ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി ഉള്ള ഗുരുക്കന്മാരിൽ നിന്ന് ലഭിച്ച ആ അറിവിനെ ഒരു തരത്തിലും മായമില്ലാതെ ഒരു വ്യത്യാസവും ഇല്ലാതെ അത് അതേപടി പ്രതിപാദിച്ചിരിക്കുക എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത ഉപദേശിച്ച ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും അതുപോലെ തന്നെ ഭാഗവതം രചിച്ചിട്ടുള്ള വേദവ്യാസന്റെയും ആശയങ്ങള് അതേപടി ഒരു കലർപ്പും ഇല്ലാതെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ഗ്രന്ഥം തന്നെ വായിക്കണം എന്നാണ് നമ്മൾ എടുത്തു പറയുന്നത്. പിന്നെ നമ്മൾ ഗുരുപരമ്പരയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഗുരുപരമ്പര എന്ന് പറയുമ്പോൾ നമ്മളെ വൈഷ്ണവ സമ്പ്രദായത്തിൽ 4 തരത്തിലുള്ള ഗുരുപരമ്പരകളാണ് ഉള്ളത്. ഒന്ന് ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായം. അതില് നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായമാണ്. അപ്പൊ 4 തരത്തിലുള്ള വൈഷ്ണവ സമ്പ്രദായങ്ങളുണ്ട്. അതില് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പരയാണ് ഇസ്കോൺ ഫോളോ ചെയ്തു പോകുന്നത്. ഇതിന്റെയൊക്കെ പക്ഷെ എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം ഭഗവാൻ തന്നെയാണ്. പക്ഷെ 4 തരത്തിൽ അത് പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റത്തെ ഇപ്പൊ ശ്രീ സമ്പ്രദായം എടുക്കുകയാണെങ്കിൽ അത് ലക്ഷ്മി ദേവിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രുദ്ര സമ്പ്രദായം എടുക്കുമ്പോൾ ശിവനിൽ നിന്നാണ്. കുമാര സമ്പ്രദായം ആണെങ്കിൽ 4 കുമാരിൽ നിന്നാണ്. ഇപ്പൊ ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പര എന്ന് പറയുന്നത് ബ്രഹ്മാവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പറഞ്ഞു. ബ്രഹ്മാവ് മധ്വാചാര്യരാണ് അതിന്റെ ആചാര്യം വരുന്നത്. പക്ഷെ ഇതിന്റെ ഒക്കെ ലാസ്റ്റ് അൾട്ടിമേറ്റ് എവിടേക്കാണ് പോകുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. കാരണം വൈഷ്ണവ സമ്പ്രദായങ്ങളാണ് ഇത് 4. പിന്നെ കൃഷ്ണനാണ് എല്ലാത്തിന്റെ നമ്മൾ അൾട്ടിമേറ്റ് എന്ന് മനസ്സിലാക്കി തരാനുള്ളതാണ്. ഭഗവാനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭഗവത്ഗീതയിൽ പറയുന്നത് മുഴുവനും ഭഗവാനെ കുറിച്ച്, ഭഗവാൻ ആരാണ്? ഭഗവാന്റെ ഗുണങ്ങൾ എന്താണ്? നമ്മൾ ആരാണ്? അതൊക്കെയാണ് നമ്മൾ എന്തിൽ പഠിക്കുന്നത്? ഭഗവത്ഗീതയില് നമ്മൾ പഠിക്കാൻ പോകണം. അപ്പൊ ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട യോഗ്യതകൾ, ഒരു ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. അതിലെന്താ പറയുന്നത്? അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവുമാകിയാൽ ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പോ ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട യോഗ്യത പറയുന്നത് എന്താണ്? അർജുനനാണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. ആർക്കാണ്? അർജുനനാണ് ഉപദേശിച്ചു കൊടുത്തത്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്, ശിഷ്യനാണ്, ഉറ്റമിത്രമാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ പറ്റുക. അപ്പൊ നമ്മൾ ഭഗവത്ഗീത മനസ്സിലാകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ ഭക്തനായിരിക്കണം, ഭഗവാന്റെ ശിഷ്യനായിരിക്കണം,
ഉറ്റമിത്രമായിരിക്കണം. ഈ 3 ഗുണങ്ങളും ക്വാളിറ്റീസും നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, ഭഗവത്ഗീത നന്നായി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് കുറേശ്ശൊക്കെ മനസ്സിലാവും, പക്ഷെ അത് നമ്മൾ കാരണം നമ്മളുടെ ഒരു കഴിവ് അനുസരിച്ച് നമുക്ക് കുറെ കുറവുകൾ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് മനസ്സിലാവും, പിന്നത്തെ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും. അങ്ങനെ ഒരു നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു 3-4 ക്ലാസ്സിൽ ഇരിക്കുമ്പോഴാണ് ഭഗവത്ഗീതയെ കുറിച്ച് ഒരു ഐഡിയ നമുക്ക് കിട്ടുന്നത്. കാരണം എന്താണ്, നമ്മൾ പ്യുവർ ഭക്തന്മാരല്ല, നമ്മൾ ഭഗവാന്റെ ശിഷ്യ, നമ്മൾക്ക് വിശ്വാസം, നമ്മൾ ഒരാളെയും വിശ്വസിക്കണമെങ്കിൽ നമുക്ക് എന്താണ്, അത്രയും നമുക്ക് തോന്നിയാൽ മാത്രമേ നമ്മൾ ഒരാളെ വിശ്വസിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഗുരുവിൽ വിശ്വാസം ഉണ്ടാവണം, ഭക്തനായിരിക്കണം, പിന്നെ ഉറ്റമിത്രം എന്താ പറയുക, അത് ഭഗവാനോട് കൂടുതൽ അടുക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചിന്തിക്കാൻ സാധിക്കുന്നത്, ഭഗവത്ഗീത കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഭക്തന്റെ ഒരു മാനസികാവസ്ഥയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്. പിന്നെ ഒരു ശിഷ്യന്റെ, കാരണം ഗുരുവിനോട് കാണിക്കുന്ന കുറെ ക്വാളിറ്റീസ് ഉണ്ട്. ഒരു ഗുരുവിനോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത്, ആ ഒരു മൈൻഡോടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഭഗവത്ഗീത പഠിക്കാനായിട്ട് നമ്മൾ പഠിക്കാനല്ല, ഗ്രഹിക്കാൻ നമ്മൾ ഇരിക്കേണ്ടത്. എങ്കിലേ നമുക്കത് ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ഭഗവത്ഗീത ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ, ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയങ്ങൾക്കനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചോ വിശ്വകരന്റെ ഉപദേശങ്ങൾക്കനുസരിച്ചോ സേവിക്കേണ്ടതാണ്. അതുപോലെ ഭഗവത്ഗീതയും ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീതോപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. അപ്പോ ഭഗവത്ഗീത നമ്മൾ എന്താ ചെയ്യേണ്ട, ഗീത ഉപദേശിക്കുന്ന ആ ഉപദേശകന്റെ ആജ്ഞാനുസരണമാണ് നമ്മളത് സ്വീകരിക്കേണ്ടത്. ഉദാഹരണം പറയുന്നതാണ്, നമ്മള് ഒരു ഡോക്ടറെ അടുത്ത് അസുഖം വന്ന് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ ഡോക്ടർ എങ്ങനെയാണോ പറയുന്നത് ആ പ്രിസ്ക്രിപ്ഷനിൽ അതനുസരിച്ചാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നത്. അപ്പോഴാണ് നമ്മളുടെ അസുഖം മാറുന്നത്. അതേപോലെ തന്നെ ഭഗവത്ഗീത എങ്ങനെ സ്വീകരിക്കണം, ആ ഭഗവത്ഗീത പറഞ്ഞു തരുന്ന ആ ഒരു ആചാര്യന്, ഒരു ഗുരു ഉണ്ടാവും, അവര് പറയുന്ന നിർദ്ദേശത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. ഭഗവത്ഗീതയിൽ ഓരോ താളിലും എന്തിനെ കുറിച്ചാണ്, എന്താണ് പറയുന്നത്, ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന്, അതാണ് ഭഗവാനെ കുറിച്ചാണ്, ശ്രീകൃഷ്ണനെ കുറിച്ചാണ് നമ്മൾ ഭഗവത്ഗീതയിലെ ഓരോ അധ്യായത്തിലും ഓരോ താളിലും പറയുന്നത്. മായാവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വിഡ്ഢിത്തമാണ് ചെയ്യുന്നതെന്ന് ചൈതന്യ മഹാപ്രഭു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരമുള്ള വിഡ്ഢിത്തത്തിന്റെ ഫലമായി വഴിതെറ്റിപ്പോയ ഒരു ഭഗവത്ഗീത വിദ്യാർത്ഥി ശരിയായ മാർഗനിർദ്ദേശമില്ലാതെ വിഷമിക്കുകയും സ്വധാമത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് അയാൾക്ക് മടങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യും. അപ്പൊ നമ്മൾ മായാപാതാവിലൂടെ പോയി കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾക്കുള്ള കറക്റ്റ് വഴിയായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. നമുക്ക് എത്താം, കുറെ സമയങ്ങൾ ചുറ്റിക്കറങ്ങി നമുക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു എന്താ പറയാ അഡ്രസ്സ് അറിയില്ല, നമ്മളപ്പോ അത് നോക്കി കണ്ടുപിടിച്ച് വരുമ്പോൾ കുറെ സമയം പിടിക്കും. കറക്റ്റ് നമുക്ക് ആ ഡെസ്റ്റിനേഷൻ അറിയാന്ന് വെച്ചാൽ എന്താ സംഭവിക്കുക, നമുക്ക് പെട്ടെന്ന് അവിടേക്ക് എത്താൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ചിലപ്പോ എത്തണം എന്ന് നിർബന്ധമില്ല അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവത്ഗീത. അപ്പൊ കറക്റ്റ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു വഴിയിൽ കൂടെ നമ്മൾ പഠിച്ചില്ലെങ്കിൽ എന്താണ്, അതില്ലെങ്കിൽ നമുക്കൊരു നിർദ്ദേശം ഇല്ലാതെ നമ്മൾ വിഷമിക്കുകയും നമുക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങി പോകാൻ സാധിക്കാതെ വരികയും ചെയ്യും. നമ്മൾ ഈ ഭക്തി ഇതൊക്കെ ചെയ്യുന്നതിന്റെ ആവശ്യം എന്തുകൊണ്ടാണ്, നമുക്ക് മുക്തി കിട്ടാനാണല്ലേ. നമ്മൾ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഭഗവത് പ്രാക്ടീസ് ചെയ്യുന്നത് ഇതൊക്കെ എന്തിനാണ്, നമുക്ക് ഒരു പ്രാക്ടീസ് ആണ് നമ്മൾ എല്ലാവരും ചെയ്യുന്നത്. അതായത് നമുക്ക് ഇത് ചെയ്ത് ശീലിച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, നമുക്ക് ഭഗവാനെ വിളിക്കാനായിട്ട് നമുക്ക് ഓർക്കാൻ തന്നെ സാധിക്കുള്ളൂ. പിന്നെ ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവലാണ്. ഇനി എന്താ പറയുന്നത്, ഭഗവത്ഗീത എന്ന് വെച്ചാൽ എന്താണ്, മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവലാണെന്നാ പറയുന്നത്. കാരണം നമുക്കറിയാം മാർക്കറ്റിൽ പലതരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അതിനൊക്കെ എന്ത് കിട്ടാറുണ്ട്, ഒരു യൂസർ മാനുവൽ കിട്ടാറുണ്ട്. അതെങ്ങനെ ഉപയോഗിക്കണം, അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, അതിന്റെ
അതിനെ പറ്റിയുള്ള എല്ലാ സംഭവങ്ങളും അടങ്ങിയിട്ടുള്ളൊരു ബുക്ക് നമുക്ക് കിട്ടാറുണ്ട്, നമുക്ക് അറിയാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് അത് എങ്ങനെയാണ് നമ്മളെ ജീവിതം കൊണ്ടുപോകേണ്ടത്, നമ്മൾ എങ്ങനെ ജീവിക്കണം എന്ന് പറയുന്ന ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ലൈഫ് മാനുവലാണ് എന്ത്, ഈ ഭഗവത്ഗീത. അപ്പൊ നമ്മളെ ലൈഫ് നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് കറക്റ്റ് ആയിട്ട് എന്തിൽ പറയുന്നുണ്ട്, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യനായിട്ട് നമ്മളൊരു ജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്തറിഞ്ഞിരിക്കണം, ഭഗവത്ഗീത അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ടോയ്സ് ഉപയോഗിക്കുമ്പോൾ അത് നല്ല രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ആ മാനുവൽ നോക്കണം. അതേപോലെ തന്നെയാണ് നമുക്ക് നമ്മളെ ജീവിതം നന്നായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് എന്തറിഞ്ഞിരിക്കണം, ഭഗവത്ഗീത അറിഞ്ഞിരിക്കണം. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പാലിച്ചാൽ മാത്രമേ നമ്മളുടെ മനുഷ്യ ജന്മത്തിന് എന്ത് കിട്ടുന്നുള്ളൂ, മോക്ഷം കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ മനുഷ്യ ജന്മത്തിനായൊരു പൂർത്തീകരണം വരുന്നുള്ളൂ. അതല്ലാതെ നമ്മളുടെ ജീവിതം പൂർത്തീകരിക്കുന്നില്ല. പിന്നെ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. 700 ശ്ലോകങ്ങളാണുള്ളത്. ആകെ 700 ശ്ലോകങ്ങള് 18 അധ്യായങ്ങളിലായിട്ട് 700 ശ്ലോകങ്ങളുണ്ട്. ആദ്യത്തെ 6 അധ്യായത്തിനെ കർമ്മയോഗം എന്ന് പറയുന്നു, മധ്യത്തിലുള്ള 6 അധ്യായങ്ങള് ഭക്തിയോഗമെന്നും അവസാനത്തെ 6 അധ്യായം ജ്ഞാനയോഗം എന്നും പറയും. അപ്പൊ ആദ്യത്തെ 6 അധ്യായം 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിനെ നമ്മൾ 3 പാർട്ടായിട്ട് തിരിച്ചിരിക്കുകയാണ് ഭഗവത്ഗീതനെ. അപ്പൊ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളെ കർമ്മയോഗമെന്നും അത് കഴിഞ്ഞ് 7 തൊട്ട് 12 വരെയുള്ള അധ്യായങ്ങള് ഭക്തിയോഗം, അവസാനത്തെ 6 അധ്യായങ്ങളെ ജ്ഞാനയോഗം. അങ്ങനെ 3 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുകയാണ്. 18 അധ്യായങ്ങള്, 700 ശ്ലോകങ്ങള്, അതിനെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഇനി എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീതയുടെ പ്രത്യേകത എന്താ പറയണത്, കമ്പയർ ചെയ്തിരിക്കുകയാണ് ടോർച്ച് ലൈറ്റ് ആയിട്ട്. നമ്മളൊരു ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ ആ ടോർച്ചിന്റെ ലൈറ്റ് ആ നേരെ ആ ഭാഗത്ത് മാത്രമേ നമുക്ക് പ്രകാശം കിട്ടുന്നുള്ളൂ. പക്ഷെ ഒരു ഭഗവത്ഗീത അങ്ങനെയല്ല. അതെന്താണ്, സൂര്യനെ പോലെയാണ്, ചുറ്റും അത് ഫുള്ള് പ്രകാശം തരുന്നതാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീതനെ കമ്പയർ ചെയ്ത് പറയാണ്, മറ്റുള്ള ഒരു പ്രകാശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ചുറ്റും അത്രേ എത്തുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കും നമുക്ക് കിട്ടില്ല. പക്ഷെ ഭഗവത്ഗീത എങ്ങനെയാണ്, എല്ലാവരും പ്രകാശിപ്പിക്കാനായിട്ട് എന്തുകൊണ്ട് കഴിയും, ഭഗവത്ഗീത കൊണ്ട് കഴിയും. കാരണം ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത വീട്ടിൽ ഒരാൾ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിൽ മാറ്റം ഉണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മളെ ചുറ്റുപാടുള്ളവർക്കും എന്ത് ചെയ്യും, ആ മാറ്റം വന്നു തുടങ്ങിയിരുന്നു. അതാണ് ഭഗവത്ഗീതയുടെ പ്രത്യേകത. കാരണം ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയാൻ എന്ന് തുടങ്ങുന്നു അന്ന് മുതൽ ഭഗവാൻ നമ്മളെ നോക്കി തുടങ്ങി, നമ്മളെ ശ്രദ്ധിച്ചു തുടങ്ങി. അപ്പൊ നമ്മളെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ എന്താണ്, ഭഗവാൻ ശ്രദ്ധിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവത്ഗീത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ വന്ന് ചുറ്റും പ്രകാശിപ്പിക്കാനായിട്ട് എന്തിനു സാധിക്കുന്നു, ഭഗവത്ഗീത കൊണ്ട് സാധിക്കുന്നു. കാരണം ഭഗവാൻ പറഞ്ഞ വാക്കുകളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും. അതുകൊണ്ട് ഭഗവത്ഗീത അത്രയും പ്രകാശം തരുന്നതാണെന്ന് പറയാം നമുക്ക്. പിന്നെ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്നത് 5 വിഷയങ്ങളെ കുറിച്ചാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്നത്. ഏതൊക്കെയാണത്, ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. അപ്പൊ 5 വിഷയങ്ങളാണ് പറയുന്നത്. ഈശ്വരനെ കുറിച്ച് പറയുന്നുണ്ട്, അതായത് ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. ജീവാത്മാവ് എന്ന് വെച്ചാൽ നമ്മളാണ്, ജീവാത്മാക്കളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഭൗതിക പ്രകൃതിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ കാലത്തിനെ കുറിച്ചും കർമ്മത്തിനെ കുറിച്ചും. നമ്മൾ നടന്നു പോണ കാലത്തിനെ കുറിച്ചും പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ കുറിച്ചും കർമ്മത്തിനെ കുറിച്ചും. അപ്പൊ 5 കാര്യങ്ങളെ കുറിച്ചാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്നത്. 5 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ഈശ്വരനെ കുറിച്ച്, ഒന്ന് കാലത്തെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കർമ്മത്തെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്. ഈ 5 വിഷയങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ ഈ ഭഗവത്ഗീതയില് പറയുന്നത്. പിന്നെ ഗീത മഹാത്മ്യം. ഇനി നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയുടെ മഹാത്മ്യം. നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നതിന് മുന്നേ ആ ഭഗവത്ഗീതയ്ക്കുള്ള മഹാത്മ്യം എന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഫസ്റ്റത്തെ മഹാത്മ്യം പറയാണ്, ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. ഗീത മഹിമാമൃതം. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദി വർജിത. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവത്ഗീതയിലെ ഫസ്റ്റ് മഹാത്മ്യം പറയുന്നത് എന്താണ്, ഭഗവത്ഗീത
ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ട വിധത്തിൽ നമ്മൾ പിന്തുടർന്ന് പോകുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും നമുക്ക് മുക്തരാകാനായിട്ടും എല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തരാകാനും സാധിക്കും. നമ്മൾ പറഞ്ഞു നമ്മളെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്ന്. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്ന പോലെയാണ് നമ്മുടെ ജീവിതം പോകുന്നെങ്കിൽ എന്താണ്, നമുക്ക് ദുരിതങ്ങൾ ഉണ്ടാകുന്നില്ല, നമുക്ക് ഭയം ഉണ്ടാവുന്നില്ല. കാരണം നമുക്ക് ഭഗവാൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാല് നമുക്ക് എന്തില്ല, പിന്നെ ദുരിതങ്ങളില്ല, പോലെ തന്നെ നമുക്ക് എന്തുണ്ടാവുന്നില്ല, ഭയങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പൊ ഭഗവത്ഗീത ഫസ്റ്റത്തെ മഹാത്മ്യം പറയുന്നതാണ് ഭയശോകാതി വർജിത. ഭയ എന്താ പറയുക, ഭയം ഉണ്ടാകുന്നില്ല, ദുഃഖങ്ങൾ ഉണ്ടാകുന്നില്ല. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് കിട്ടുന്നില്ല എന്ന് പറയാണ്. ഇതൊക്കെ സംശയത്തോടെയാണ് വീക്ഷിക്കുന്നവര്. ധർമ്മശാസ്ത്രങ്ങൾ, നമ്മൾ ഈ പറഞ്ഞ വേദങ്ങളും ശാസ്ത്രങ്ങളും ഇതൊക്കെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്കും അജ്ഞരായവർക്കും വിശ്വാസമില്ലാത്തവർക്കും ഒന്നും എന്ത് കിട്ടുന്നില്ല, ഈശ്വരന്റെ ഒരു അവബോധം അവർക്കൊന്നും ലഭിക്കുന്നില്ല എന്ന് പറയാണ്. ഗീതാധേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ദീഹി പാപാനി പൂർവജന്മാകൃതാനി ച. അടുത്ത് രണ്ടാമത്തെ ഗീതാ മഹാത്മ്യം എന്താ പറയണത്? ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ആരാണോ ഭഗവത്ഗീതയെ സമീപിക്കുന്നത്, നമ്മള് ആത്മാർത്ഥമായിട്ടായിരിക്കണം, ഗൗരവപരമായിട്ടായിരിക്കണം ഭഗവത്ഗീത സമീപിക്കുന്നെങ്കിൽ അവർക്ക് ഭഗവാന്റെ കരുണ കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് പറയുന്നത്, മുമ്പ് ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലത്തിൽ നിന്ന് അവര് മുക്തരാകാണ് ചെയ്യുന്നത്. ആ മുമ്പ് ഇതിനു മുന്നേ നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളുടെ ഫലം നമ്മളെ ബാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ രണ്ടാമത്തെ മഹാത്മ്യം പറയാണ്, നമ്മള് ആത്മാർത്ഥമായി ഗൗരവമായിട്ട് ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള, കാരണം പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നാണ് നമ്മൾ ചെയ്യുന്ന തെറ്റാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെയ്യില്ല. അപ്പൊ അതിനു മുന്നായിരിക്കും നമ്മൾ തെറ്റുകളും പാപങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള പാപങ്ങളുടെ ഫലം എന്ത് ചെയ്യുന്നില്ല, നമ്മളെ ബാധിക്കുന്നില്ല. ഭഗവത്ഗീത മഹിമാമൃതം. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖ നിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷാപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. ഇതിന്റെ ശ്ലോകം വരുന്നുണ്ട് കേട്ടോ. പറ്റും മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സുഹൃത് ഗീതാമൃത സ്നാനം സംസാരാമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്താൽ വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. അപ്പൊ നിത്യം നമ്മൾ കുളിക്കുന്നത് എന്തിനാണ്? നമ്മളുടെ ദേഹത്തിന് ശുദ്ധി വരുത്താനാണ്. അതേപോലെ തന്നെ എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തില് ഒരിക്കലെങ്കിലും സ്നാനം ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ആ വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നവരാണ്. അപ്പൊ ഡെയിലി നമ്മൾ കുളിക്കുന്ന നമ്മളെ ശരീരം ശുദ്ധിയാക്കുന്ന പോലെ തന്നെ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകും. ഗീത സുഗീത കർത്തവ്യ ഹിമന്യേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത്മി നിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദ സാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അതെല്ലാം വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. മാത്രമല്ല പ്രത്യേകിച്ചത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. ഭഗവത്ഗീത ഗീത സുഗീത കർത്തവ്യ കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യസ്വയം പത്മനാഭസ്യ മുഖപത്മാത്മി നിസൃത. അപ്പൊ ഭഗവത്ഗീത എന്താണ്? ഭഗവത്ഗീത ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതാണ്. നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത ഉപദേശിച്ചത് ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്. അപ്പൊ ഭഗവാനുടെ എന്താ പറഞ്ഞ
ഉപദേശിക്കപ്പെട്ടതായതുകൊണ്ട് അത് വേറൊരു സാഹിത്യം നമുക്ക് പഠിക്കേണ്ടത് ആവശ്യമില്ല. കാരണം ഭഗവാനാണ് എല്ലാ വേദങ്ങളും, ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ള ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സാഹിത്യം പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവത്ഗീത നമ്മൾ ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടിയിട്ട് ശ്രവിക്കുക, വായിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് എന്താണ്, നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. അത് മാത്രമല്ല, നമ്മളുടെ ഈ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ള സാഹിത്യങ്ങൾ മുഴുവനും വായിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ ഈ ഒരു ഗ്രന്ഥം മാത്രം വായിച്ചാൽ മതി, വേറെ ഒന്നും വായിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ് എന്ത്, ഈ ഭഗവത്ഗീത. കാരണം അതിന്റെ ഉപദേഷ്ടാവാരാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പൊ അതുകൊണ്ട് വേറൊരു ഗ്രന്ഥം നമുക്ക് വായിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല എന്നാ പറയുന്നത്. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താദി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവന്റെ പിന്നെ എന്തു പറയാൻ. മഹാഭാരതത്തിന്റെ സാരാമൃതം അത്രേ ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണത്. അപ്പൊ എന്താ പറഞ്ഞ, ഗംഗാജലം പാനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയണം, മോക്ഷം കിട്ടുന്നു. അപ്പൊ ഭഗവത്ഗീതാമൃതം പാനം ചെയ്തു കഴിഞ്ഞാലോ അതിനെക്കുറിച്ച് പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് എന്ത്, ഭഗവത്ഗീത പറയുന്നത്. അപ്പൊ സാരാമൃതമാണ് ഭഗവത്ഗീത. മഹാഭാരതത്തിന്റെ സാരാമൃതമാണ്, ഭഗവാൻ വിഷ്ണു സ്വയം ഉപദേശിച്ചതാണ്. അപ്പൊ അത് എന്താ പറഞ്ഞ, ഗംഗാജലം പാനം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഗുണമുണ്ടെന്നുള്ളതാണ് നമ്മളെടുത്ത് പറയുന്നത്. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദനഃ പാർത്ഥോ വത്സാ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെ. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ എന്താ ചെയ്യണത്, ഒരു പശുവിനെ കറക്കാണല്ലേ, അപ്പൊ അത് എടുക്കാണ്. അപ്പൊ അർജുനൻ എന്ത് ചെയ്യണത്, ആ പാല് കുടിക്കുകയാണ്. അതായത് നമ്മളെ ഭഗവത്ഗീത നമുക്ക് തരുന്നത് നമ്മളത് സ്വീകരിക്കുകയാണ്. അതിന് നമുക്ക് ഉദാഹരണം പറയാണ് ഒരു പശുവിനെ. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യണ, ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കാണ്. അർജുനൻ എന്ത് ചെയ്യാണ്, അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അർജുനൻ അത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് പണ്ഡിതന്മാരും പരമഭക്തന്മാരും എല്ലാം അത് ആ ഭഗവത്ഗീത പാനം ചെയ്യുന്നു എന്ന് പറയാണ്. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേയൊരു ധർമ്മഗ്രന്ഥത്തെയും ഒരേയൊരു ഈശ്വരനെയും ഒരേയൊരു മതത്തെയും ഒരേയൊരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം, ഒരേ ഒരു ശാസ്ത്രം ദേവകീ പുത്ര ഗീതമാണ്. ഒരൊറ്റ ഗ്രന്ഥം അത് എന്താണ് മാത്രം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് പൊതുവായ ഏകധർമ്മ ഗ്രന്ഥം ഭഗവത്ഗീത ഏകോ ദേവോ ദേവകീ പുത്ര ഏവ. സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന, തന്നാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു പ്രവൃത്തി എന്താണ്, പരമദിവ്യോത്തമ പുരുഷനോടുള്ള സേവനം. അപ്പൊ നമുക്ക് ഒരേ ഒരു ഗ്രന്ഥം ഭഗവത്ഗീത, ഒരേ ഒരു മന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രം, പിന്നെ ഒരേ ഒരു സേവനം എന്താണ്, നമുക്ക് ഭഗവാനോടുള്ള സേവനം. പിന്നെന്താ പറയണത്, മന്ത്രം മാത്രം ഉണ്ടായിരിക്കട്ടെ, ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലെ. അപ്പൊ അതാണ് നമ്മൾ പറയുന്ന ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇനി അധ്യായം 1 തുടങ്ങാണ്. അർജുന വിഷാദയോഗം, അർജുനന്റെ വിഷാദയോഗം. അപ്പൊ ഒന്നാമത്തെ അധ്യായത്തില് നമ്മൾ രണ്ട് പേര് അതിൽ പറയുന്നുണ്ട്. ഒന്ന് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, അർജുന വിഷാദയോഗം. ഫസ്റ്റ് അർജുനൻ എന്താണ്, ഒന്നാമത്തെ അധ്യായത്തില് അർജുനൻ കുരുക്ഷേത്ര യുദ്ധക്കളം നിരീക്ഷിക്കുന്നുണ്ട്. പിന്നെ അർജുനന് വിഷമങ്ങൾ. അപ്പൊ രണ്ട് ഭാഗം വരുന്നുണ്ട്. അതിലൊന്ന് കുരുക്ഷേത്ര യുദ്ധക്കളത്തിന്റെ സൈന്യത്തിന്റെ നിരീക്ഷണമുണ്ട്, പിന്നെ അർജുനന്റെ വിഷമങ്ങളും ഉണ്ട്.
പറയുന്നത്. അപ്പൊ ഈ അർജുനന്റെ ഫസ്റ്റത്തെ അധ്യായമാണ് അർജുന വിഷാദ യോഗം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ഒന്ന് പറയാണ്. നമുക്കറിയാം, പാണ്ഡവരും കൗരവരും തമ്മിലുള്ള ഒരു യുദ്ധം. അതിന്റെ ഒരു ബേസിലാണ് എന്ത് വരുന്നത്, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. പാണ്ഡവരും കൗരവരും ചേട്ടന്റെ അനിയന്റെ മക്കളാണ്. പക്ഷെ എന്താണ്, പാണ്ഡവരെ ഒരിക്കലും കൗരവര്, അതായത് ദുര്യോധനൊന്നും അംഗീകരിച്ചിരുന്നില്ല. അങ്ങനെ പല രീതിയിൽ അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അച്ഛന്റെ സ്വത്തിന് അവകാശം ഉണ്ടായിട്ട് അതൊക്കെ നിഷേധിച്ചു. അങ്ങനെയാണ് യുദ്ധത്തിന്റെ ഒരു സാഹചര്യം വരുന്നത്. പിന്നെ അവര് എന്താ പറയുക, പലതരത്തിൽ അവർ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ലാസ്റ്റ് ചൂതുകളി പോലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്ത് സംഭവിക്കണം, അവര് വനവാസത്തിന് പോകേണ്ടി വരാണ്. 14 വർഷം വനവാസം കഴിഞ്ഞ് അവർ തിരിച്ചു വന്ന് അവർക്ക് അവകാശപ്പെട്ട അച്ഛന്റെ രാജ്യത്തിന് ചോദിക്കുകയാണ്. പകുതി രാജ്യം ചോദിച്ചു, കൊടുത്തില്ല. 5 ഗ്രാമങ്ങൾ ചോദിച്ചു, 5 വീട് ചോദിച്ചു, ഒരു വീട് ചോദിച്ചു. ഇതൊന്നും ആര് കൊടുത്തില്ല, ദുര്യോധനാദികൾ കൊടുത്തില്ല. അപ്പൊ അതിന്റെ പുറത്താണ് പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സന്ധി സംഭാഷണത്തിന് പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ അംഗീകരിച്ചില്ല, അവർ സമ്മതിച്ചില്ല. അങ്ങനെ ലാസ്റ്റ് ആണ് എന്ത് സംഭവിക്കുന്നത്, യുദ്ധം എന്നൊരു കാര്യത്തിലോട്ട് വരുന്നത്. കാരണം തങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യം നേടിയെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ആര് പോകാണ്, പാണ്ഡവര് പോകാണ്. അപ്പൊ അങ്ങനെ യുധിഷ്ഠിരൻ 7 അക്ഷൗണിപ്പടയും അതുപോലെ തന്നെ ദുര്യോധനൻ 11 അക്ഷൗണിപ്പടയും വെച്ചിട്ട് യുദ്ധം സ്റ്റാർട്ട് ചെയ്യാണ്. യുദ്ധം തുടങ്ങാൻ അങ്ങനെയാണ് യുദ്ധത്തിന് വരുന്നത്. കാരണം ആ രാജ്യം കൊടുത്തില്ല. പിന്നെ നമ്മളെ ദ്രൗപദിനെ കുറെ ആക്ഷേപിച്ചു. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ ബേസിലാണ് ലാസ്റ്റ് യുദ്ധത്തിലോട്ട് അവര് എത്തുന്നത്. അങ്ങനെയാണ് ആ യുദ്ധം വരുന്നത്. ആ യുദ്ധഭൂമിയിൽ വെച്ച് അർജുനൻ എന്താ സംഭവിക്കുന്നത്, അർജുനന് യുദ്ധത്തിന് വന്നവരെയൊക്കെ കണ്ടപ്പോ, കാരണം സ്വന്തം ചേട്ടന്റെ അനിയന്റെ മക്കളാണ് കൗരവരും പാണ്ഡവരും. അപ്പൊ പക്ഷെ അവരപ്പോ രണ്ടു കൂട്ടരും എന്താണ്, ബന്ധുക്കളാണ് ഉണ്ടാവുന്നത്, ചുറ്റുണ്ടാവുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഇവരെയൊക്കെ കണ്ടപ്പോ അർജുനന് പ്രയാസം വരാണ്. അർജുനൻ ഒരിക്കലും യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അർജുനൻ ഒരു ഭക്തനാണെന്ന് പറഞ്ഞു. ഒരു ഭക്തന്മാരുടെ ക്വാളിറ്റി എന്താണ്, ഒരാളെയും ഉപദ്രവിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അർജുനന്റെ ആ ഒരു കരുണയും ഇതൊക്കെ കണ്ടിട്ട് ഭഗവാൻ അർജുനനെ ജ്ഞാനം ഉപദേശിക്കുകയാണ്. അർജുനനോട് പറയാണ്, നീ പ്രയാസപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അർജുനന് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കുന്നത്, ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. ആ ഒരു ജ്ഞാനം ഭഗവാൻ അവിടെ അർജുനന് കൊടുക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയില് 2 സൈന്യത്തിന്റെ സെന്ററിൽ വെച്ചിട്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് ഭഗവത്ഗീതയുടെ ഒരു പശ്ചാത്തലം പറയുന്നത്. ഇനി ഫസ്റ്റത്തെ ശ്ലോകം, ഹരേ കൃഷ്ണ, ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 1, കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. ആദ്യത്തെ ശ്ലോകമാണ് ധൃതരാഷ്ട്ര ഉവാച. ധൃതരാഷ്ട്രാണ് ഫസ്റ്റ് ശ്ലോകം പറയുന്നത്. ആകെ ഒരേ ഒരു ശ്ലോകം മാത്രമേ ധൃതരാഷ്ട്ര പറയുന്നുള്ളൂ. പിന്നെ അദ്ദേഹം ഒറ്റ ശ്ലോകം പറയുന്നില്ല. ഫസ്റ്റത്തെ ശ്ലോകം, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ ഹിമ കുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? ഫസ്റ്റ് ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ്. ആരടുത്താ ചോദിക്കുന്നത്? ഹേ സഞ്ജയ, സഞ്ജയന്റെ അടുത്താണ് ചോദിക്കുന്നത്. സഞ്ജയൻ ആരാണ്? സഞ്ജയൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മന്ത്രിയാണ്. സഞ്ജയന്റെ അടുത്ത് ചോദിക്കുകയാണ്, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ യുദ്ധത്തിന് അപ്പൊ ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ്. അപ്പൊ ഈ യുദ്ധത്തില് ഇത്രയും ഒരു വൈരാഗ്യം ഇവർക്ക് ഉണ്ടാവാൻ കാരണം, ദുര്യോധനൻ ഇത്രയൊക്കെ ദേഷ്യത്തിൽ വരാൻ കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ്. ശരിക്കും ധൃതരാഷ്ട്രക്കാണ് രാജ്യം ഭരിക്കാനായിട്ട് കിട്ടേണ്ടത്. പക്ഷെ അന്ധനായതുകൊണ്ട് രാജ്യം ഭരിക്കാനുള്ള ഒരു അധികാരം ആർക്ക് കൊടുക്കേണ്ടി വരാണ്? പാണ്ഡുവിന് പോവാണ് ചെയ്യുന്നത്. അപ്പോഴേ തൊട്ട് ആ ദേഷ്യം ആർക്കുണ്ട്? ധൃതരാഷ്ട്രക്കുണ്ട്. പിന്നെ അതിനുശേഷം വിചാരിച്ചു തന്റെ മക്കള് ജനിക്കുമ്പോ അവർക്ക് കിട്ടുന്നു. പക്ഷെ അവിടെയും എന്ത് സംഭവിച്ചു? പാണ്ഡുവിന്റെ മകനായിട്ടുള്ള യുധിഷ്ഠിരനാണ് മൂത്തപുത്രൻ. അപ്പൊ സ്വാഭാവികമായിട്ടും മൂത്തപുത്രനായ യുധിഷ്ഠിരന് രാജ്യഭരണം കിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു ദേഷ്യം കൂടി ആ മക്കളുടെ ഉള്ളിലേക്ക് അതൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു വൈരാഗ്യ ബുദ്ധി മക്കളിലേക്ക് അതേപടി പകർന്നു കൊടുത്താണ് ധൃതരാഷ്ട്രർ. അപ്പൊ ഇവിടെ ഈ യുദ്ധഭൂമിയില് ഇനി യുദ്ധത്തിന് ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. കാരണം ധൃതരാഷ്ട്രക്ക് അറിയാ തന്റെ മക്കൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ തരത്തിലും, കാരണം അവർ ആ വൈരാഗ്യ ബുദ്ധിയിലാണ് വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഒരു തരത്തിലും എന്താ പറയാ ഇത് ചെയ്യാനായിട്ട്, ഉപദ്രവിക്കാനും അങ്ങനത്തെ ക്രൂരപ്രവർത്തികൾ ചെയ്യാനായിട്ട് ഒരു മടിയില്ലാത്തവരാണെന്ന് അറിയാം. പിന്നെ പാണ്ഡവരാണെങ്കിലോ ധർമ്മിഷ്ഠരാണ്, അതും അറിയാം. അപ്പൊ ഈ യുദ്ധത്തിന് ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ആ മക്കൾക്ക് എന്ത്
പറ്റി അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാനാണ് ആര് ആഗ്രഹിക്കുന്നത്? ധൃതരാഷ്ട്ര ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അപ്പൊ ധൃതരാഷ്ട്രക്ക് ജന്മന അന്ധനാണ് നമ്മ പറഞ്ഞു. അപ്പൊ ഒന്നും കാണാനൊന്നും സാധിക്കുന്നില്ല. അപ്പൊ സഞ്ജയന് ഇതേപോലെ തന്നെ ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. അത് സഞ്ജയന്റെ ആ ദിവ്യ ചക്ഷുസ് വെച്ചിട്ടാണ് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് സഞ്ജയൻ ഈ യുദ്ധഭൂമിയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടിട്ട് ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ഇവിടെ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. അതുകൊണ്ടാണ് സഞ്ജയന്റെ അടുത്ത് ചോദിക്കുന്നത്, ഈ പുണ്യസ്ഥലമായ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്ന്. കാരണം അച്ഛനായ ധൃതരാഷ്ട്രക്കുള്ള ഒരു സന്ദേഹമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ കാര്യസ്ഥനായിട്ടുള്ള ഈ സഞ്ജയനോട് ചോദിക്കുകയാണ്, അവരെന്ത് ചെയ്തു? എന്റെ മക്കളും പാണ്ഡുപുത്രരും അവരെന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ വ്യാസദേവൻ എന്ത് ചെയ്യുന്നത്? വ്യാസദേവന്റെ കരുണ കൊണ്ട് വ്യാസദേവൻ ആർക്ക് ഇത് കൊടുത്തിട്ടുണ്ട്? ദിവ്യചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു സഞ്ജയന്. അതുകൊണ്ടാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ ആ യുദ്ധരംഗം കാണാനായിട്ട് സാധിച്ചത്. കാരണം രണ്ടുപേരും ഒരേ കുടുംബത്തിൽപ്പെട്ടവര് തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മൾക്ക് മനസ്സിലാവണം എന്താണ്? ധൃതരാഷ്ട്രായ ഒരു മനോഭാവമാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. കൗരവരും പാണ്ഡവരും രണ്ടു പേർക്കും അവകാശപ്പെട്ടതാണ് ആർക്ക് നിഷേധിക്കുന്നത്? ഈ പാണ്ഡുവിന്റെ മക്കൾക്ക് ആര് നിഷേധിച്ചത്? ആ വംശപാരമ്പര്യം നിഷേധിക്കുകയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ധൃതരാഷ്ട്ര ചെയ്തത്. ഇനി ശ്ലോകം 2 ഇല്ല 3 കൊടുത്തിരിക്കുന്നത്. അതായത് ഒന്നാമത്തെ നമ്മൾ 1 മണിക്കൂർ കൊണ്ടാണ് ഭഗവത്ഗീത മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ ശ്ലോകങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് ശ്ലോകങ്ങൾ വിട്ടിട്ട് ആയിരിക്കും നമ്മളെ ക്ലാസ് നടക്കുന്നത് കേട്ടോ. സെക്കൻഡ് ലെവൽ ആകുമ്പോൾ ഫുള്ള് ശ്ലോകങ്ങൾ വെച്ചിട്ടാണ് പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ സഞ്ജയനോട് ചോദിച്ചു. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അപ്പൊ സഞ്ജയൻ പറയാണ് എന്താ സഞ്ജയൻ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുന്നിൽ ചെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? ദുര്യോധനൻ വന്നിട്ട് എന്താ പറയുന്നതെന്നാണ് നമ്മൾ നോക്കണം. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പാശ്ചേത്ത പാണ്ഡുപുത്രാണം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ എന്ത് ചെയ്തു എന്നാണ് ആര് ചോദിക്കുന്നത്? ഇവിടെ ധൃതരാഷ്ട്ര ചോദിച്ചത്. അപ്പൊ അതിന് സഞ്ജയൻ പറയാണ്, എന്താ പറഞ്ഞത്? പാണ്ഡുപുത്രന്മാർ ഒരുക്കിയിട്ടുള്ള സൈന്യത്തെ കണ്ട് ദുര്യോധനൻ എന്ത് ചെയ്യാണ്? ആചാര്യന്റെ മുന്നിൽ ചെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? പാശ്ചേത്താം പാണ്ഡുപുത്രാണം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് പറയുന്നത്. അപ്പൊ ദ്രുപദ പുത്രൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദ്രുപദ രാജാവിന്റെ മകനാണ്, ദൃഷ്ടദുമ്നനാണ്. അത് ദ്രൗപദിയുടെയും പിതാവാണ്. അപ്പൊ ദ്രോണാചാര്യർക്ക് രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു ആരായിട്ട്? ഈ ദ്രുപദ രാജാവുമായിട്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഒരു യാഗം നടത്തിയിട്ട് ദ്രോണാചാര്യ വധിക്കാൻ കഴിവുള്ള ഒരു പുത്രന് വേണ്ടിയിട്ടുള്ള ഒരു വരം ആര് നേടിയിട്ടുണ്ട്? ദ്രുപദ രാജാവ് നേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ആർക്കറിയാം? ഈ ഇവർക്കറിയാം, ഇതറിയാം. എന്നിട്ടും എന്ത് ചെയ്തു? ഈ ആചാര്യൻ ആയുധമുറകളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ആർക്ക്? ഈ ദ്രുപദന്റെ പുത്രനായിട്ടുള്ള ദൃഷ്ടദുമ്നന് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ ദൃഷ്ടദുമ്നനാണ് ഇപ്പൊ പാണ്ഡവ സൈന്യത്തിന്റെ സേനാധിപതി. ആരാണ്? ദൃഷ്ടദുമ്നനാണ്. ഈ ദ്രോണാചാര്യരിൽ നിന്ന് കിട്ടിയിട്ടുള്ള എല്ലാ അറിവുകളും വെച്ചിട്ടാണ് ഈ പാണ്ഡവ സൈന്യത്തെ ആര് നയിക്കുന്നത്? ഈ ദൃഷ്ടദുമ്നൻ നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആര് പറയാണ് ഇവിടെ? ദുര്യോധനൻ പറയാണ്, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹാപാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ആ ഒരു ദേഷ്യാണ് കാണിക്കുന്നത്. ഇവിടെ നയതന്ത്രജ്ഞനാണ് ദുര്യോധനൻ. കാരണം ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ അതുകൊണ്ടല്ലേ ഇപ്പൊ അവര് പാണ്ഡവ സൈന്യത്തിനെ നയിക്കാനായിട്ട് ആര് നിൽക്കുന്നത്? ദൃഷ്ടദുമ്നൻ നിൽക്കുന്നത്. കാരണം അറിയായിരുന്നല്ലോ എന്താണ് ഈ ശാപത്തിന് ഈ വരം നേടിയിട്ടുള്ളതും ഇതൊക്കെ അറിയാം. എന്നിട്ട് ചെയ്തതല്ലേ എന്നുള്ളൊരു, കാരണം ഒരു ഉത്തമ ബ്രാഹ്മണനായതുകൊണ്ടാണ് അദ്ദേഹം അത് പ്രവർത്തിച്ചത്. പക്ഷെ ഇവിടെ ദുര്യോധനന്റെ നയതന്ത്രത്തിലാണ് പറയാണ് ഇവിടെ ആചാര്യന്റെ അടുത്ത്. ഇനി എന്താ പറഞ്ഞ? ഇനി അടുത്ത ശ്ലോകം 4ാമത്തെ ശ്ലോകം തൊട്ട് പാണ്ഡവ സൈന്യത്തിന്റെ കൗരവ സൈന്യത്തിന്റെ ആരെല്ലാം ഉണ്ട് എന്നൊക്കെ ദുര്യോധനൻ പറയാണ്. അതിനുശേഷം ഓരോരുത്തരുടെ ശംഖുകളെ കുറിച്ച് ഒക്കെയാണ് പറയുന്നത്. അപ്പൊ ഇനി കുറച്ച് ശ്ലോകങ്ങൾ ഉള്ളതിൽ ഈ സൈന്യത്തിൽ ആരൊക്കെ പങ്കെടുക്കുന്നുള്ളതാണ് ദുര്യോധനൻ പറയുന്നത്. അത് നമ്മൾ പറഞ്ഞിട്ടില്ല. ബുക്ക് ഉണ്ടെങ്കിൽ വായിച്ചു നോക്കി അറിയാൻ പറ്റും. അടുത്ത ശ്ലോകത്തില് പറയുന്നത്, പാഞ്ചജന്യം ഋഷി കേശോ ദേവദത്തം ധനഞ്ജയ
പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുന്നിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പൊ ഓരോരുത്തരും ശംഖുകളെ കുറിച്ച് പറയാണ്. ഭഗവാൻ ഏത് ശംഖൂതിയത്? ഭഗവാന്റെ ശംഖാണ് ഇവിടെ പാഞ്ചജന്യം. അർജുനൻ ദേവദത്തം, ദുഷ്കർമ്മങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ ഏത് ശംഖൂതി? പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പൊ ഓരോരുത്തരുടെ ശംഖുകളെ കുറിച്ച് പറയാണ്. ഇവരോരോരുത്തരും അവരവരുടെ ശംഖുകള് ഊതി. പിന്നെ അനന്ത വിജയം രാജ കുന്തി പുത്രായുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികിശ്ചാപരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. ഇനി പറയാണ് യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഓരോരുത്തരും ആ യുദ്ധത്തിന് കുറെ പേര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അവരെല്ലാവരും അവരവരുടെ ശംഖുകള് മുഴക്കാണ് ചെയ്യുന്നത്. സഘോഷാധാർതരാഷ്ട്രാണാം ഹൃദയാനീവ താരയത് നഭശ്ച പൃഥിവീം ചൈവ തുമൂലാഭ്യന്നുനാഥയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ എല്ലാവരും ശംഖുകൾ ഊതി. ദുര്യോധന പക്ഷത്തുള്ളവരും പാണ്ഡവ പക്ഷത്തുള്ളവരും എല്ലാവരും ശംഖുകൾ ഊതി. വിവിധ ശംഖുകളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു. എല്ലാം ദിവ്യ ശംഖുകളാണ്. ശംഖു മുഴക്കിയപ്പോ അന്തരീക്ഷത്തിലൊക്കെ എന്താണ് നമുക്കറിയാം, യുദ്ധമൊക്കെ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കോലാഹലം എങ്ങനെയായിരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ആ സൗണ്ട് വന്നപ്പോ എല്ലാവരും ഭയങ്കര ആ സൗണ്ട് വന്നു. ഭൂമിയിലും അന്തരീക്ഷത്തിലൊക്കെ മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. ഇത് കേട്ടപ്പോ ആരുടെ ഹൃദയം പിളർന്നു എന്ന് പറയുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് എടുത്തു പറയാണ് ഇവിടെ. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന്. പാണ്ഡവന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് പറയുന്നില്ല, ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് പറയുന്നത്. അതെന്താ കാരണം? പാണ്ഡവന്മാർക്ക് ഭഗവാനിലുള്ള വിശ്വാസമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം അവരുടെ കൂടെ ആരുണ്ട്? ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. 7 അക്ഷോണിയും ഭഗവാൻ ശ്രീകൃഷ്ണനുമാണ് ആരുടെ കൂടെ ഉള്ളത്? പാണ്ഡവരുടെ കൂടെ ഉള്ളത്. ദുര്യോധന പക്ഷത്ത് 11 അക്ഷോണിയാണ് ഉള്ളത്. പക്ഷെ ഭഗവാൻ ആരുടെ കൂടെയാണ്? പാണ്ഡവരുടെ കൂടെയാണ്. അപ്പൊ പാണ്ഡവരുടെ കൂടെ ഭഗവാനുണ്ടെങ്കിൽ, ഭഗവാനിലുള്ള ആ ഒരു വിശ്വാസം, അതുകൊണ്ട് അവർക്ക് എന്താണ്? ഏത് വിപത്തുണ്ടെങ്കിലും, എന്തൊരു മഹാവിപത്ത് ഉണ്ടെങ്കിലും ഭഗവാനെ അഭയം തേടിക്കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് ആർക്കറിയാം? പാണ്ഡവന്മാർക്കറിയാം. അപ്പൊ ഭഗവാൻ അഭയം തേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു പ്രശ്നം വന്നാലും അത് ആര് സോൾവ് ചെയ്തൊരു നമ്മളെ തട്ടാതെ അത് പോകും. നമ്മളുടെ ചുറ്റും ഒരു വലയുണ്ടാവുന്ന പോലെയാണത്. അത് ആർക്കും അറിയാം? പാണ്ഡവർക്കറിയാം. അതുകൊണ്ട് അവരുടെ ഹൃദയം പിളർന്നില്ല. ആരുടെ ഹൃദയം മാത്രമേ പിളർന്നുള്ളൂ? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നതായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ യുദ്ധത്തിന്റെ ആ ഒരു പാശ്ചാത്തലം റെഡിയായി. ആരൊക്കെ യുദ്ധത്തിനുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരും ശംഖനാദം മുഴക്കി. ഇനി അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയുന്നത് എന്താണ്? സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാ നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കൈർമയാ സഹയോതാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത. ഇവിടെ എന്താ ഭഗവാനെ വിളിച്ചിരിക്കുന്നത്? ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഇനി അർജുനൻ ഭഗവാനോട് പറയണം, അച്യുത എന്ന് വിളിച്ചിരിക്കുന്നത്. ഭഗവാനെ ഓരോ സന്ദർഭത്തിലും ഇവിടെ ഓരോ പേരുകളാണ് വിളിച്ചിട്ടുള്ളത്. കാരണം ആ സന്ദർഭത്തിനനുസരിച്ച് ഭഗവാന്റെ ഓരോ പേരുകൾ പറയുകയാണ്. ഇവിടെ അച്യുത എന്നാ പറയുന്നത്. അച്യുത എന്ന് പറയുന്നത് ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്കറിയാം ഭഗവാൻ ഇവിടെ ആരായിട്ടാണ് നിൽക്കുന്നത്? ഭഗവാൻ പാർത്ഥന്റെ സാരഥി. പാർത്ഥൻ എന്ന് വെച്ചാൽ അർജുനന്റെ സാരഥി ആയിട്ടാണ് ഭഗവാൻ ഇവിടെ ഉള്ളത്. ആ ഭഗവാൻ ആ ഭക്തന്റെ സാരഥിയാകാൻ സമ്മതിച്ചുകൊണ്ട് ഭക്തൻ എന്താണോ പറയുന്നത് അത് അതേപടി അനുസരിക്കാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മളുടെ ഒരു ഡ്രൈവർ നമ്മള് ഡ്രൈവറോട് പറയണം എവിടെ വണ്ടി നിർത്തണം, എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരക്ഷരം മിണ്ടാതെ അദ്ദേഹം അതേപടി ചെയ്യും. അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാൻ ചെയ്തിരിക്കുന്നത്. ഭഗവാൻ ആരാണ്? ശ്രീകൃഷ്ണനാണ്. പരമദിവ്യോത്തമ പുരുഷനാണ്. ഭഗവാന്റെ കരുണ കൊണ്ടാണ് നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്തില് നമ്മൾ ജീവിക്കുന്നത്, നമുക്കൊക്കെ സംഭവിക്കുന്നത്. ഭഗവാൻ അറിയാതെ നമ്മളുടെ ലൈഫിൽ ഒരു കാര്യം പോലും നടക്കുന്നില്ല എന്ന്. അപ്പോ ആ ഭഗവാനാണ് ആരുടെ തേരാളി? അർജുനന്റെ തേരാളി.
തേരാളി. അപ്പോ എന്നിട്ടും ഇത്രയും നമുക്കറിയാം നമ്മളുടെ ലോകത്തിന്റെ നാഥനാണ്, ജഗത്തിന്റെ നാഥനാണ്. എന്നിട്ട് പോലും ഭഗവാന്റെ ഭക്തൻ അർജുനൻ എന്താണോ പറഞ്ഞത് അത് ഒരു വീഴ്ചയും ഇല്ലാതെ അതേപടി അനുസരിക്കാണ് ആരിവിടെ ചെയ്യുന്നത്, ഭഗവാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ എന്ന് പറഞ്ഞത് അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെന്ന് എടുത്ത് പറയുന്നത്. എന്താ പറഞ്ഞത്, യുദ്ധകാംക്ഷികളായി വന്നിട്ടുള്ളവരെന്ന് കാണട്ടെ. അപ്പൊ യുദ്ധത്തിനായിട്ട് വന്നിട്ടുള്ളവരെ കാണാൻ വേണ്ടിയിട്ട് അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ്, ആ രണ്ട് സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് തേര് നിർത്താനായിട്ട് പറയാണ്. അപ്പോ ഇത് പറഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്, യുദ്ധത്തിന് വന്നിട്ടുള്ളവരെ കാണാനായിട്ട്, അതായത് നമ്മൾ ആരാണ്, ദുര്യോധനന്റെ അല്ലെ, ദുര്യോധനന്റെ ആളുകളെ, ദുര്യോധനനെ സന്തോഷിപ്പിക്കാനായിട്ട് യുദ്ധത്തിനൊരുങ്ങി വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്നൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് തേര് കൊണ്ട് നിർത്താനായിട്ട് രണ്ട് എന്താ പറയാ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് തേര് നിർത്താനായിട്ട് ആര് പറഞ്ഞു, അർജുനൻ ഭഗവാനോട് പറഞ്ഞു. അപ്പൊ അർജുനൻ അവിടെ എല്ലാവരെയും കണ്ടു. അർജുനൻ ആ യുദ്ധത്തിന് വന്നിരിക്കുന്നത് ആരാണോ അവരെയൊക്കെ കണ്ടു. നമ്മള് വിട്ടുപോയിട്ടുണ്ട്. അത് ആ യുദ്ധത്തിന് വന്നിട്ടുള്ളത് ആരൊക്കെയാണ് വന്നിട്ടുണ്ടാവുക, രണ്ടുപേരുടെയും നമുക്കറിയാം ചേട്ടന്റെ അനിയന്റെ മക്കളാണ്. അപ്പൊ ഇവരുടെ ബന്ധുക്കള് ഒരേ കോമൺ ആയിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് അതിൽ ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്, മുത്തശ്ശൻ ഉണ്ടായിരുന്നു, ദ്രോണാചാര്യർ ഉണ്ടായിരുന്നു, കൃപാചാര്യർ ഉണ്ടായിരുന്നു, ഗുരുജനങ്ങള്, ശല്യല്, ശകുനിനെ പോലുള്ള മാതുലന്മാര്, പിന്നെ സഹോദരങ്ങള്, ലക്ഷ്മണാദികളായ പുത്രന്മാര്, അശ്വത്ഥമാവ് തുടങ്ങിയ സുഹൃത്തുക്കള്, പിന്നെ ഗുണകാംക്ഷികള്, ഇങ്ങനെ കുറെ സുഹൃത്തുക്കളെയും എല്ലാവരെയും ആര് കണ്ടു, അർജുനൻ കണ്ടു. ഈ രണ്ട് സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് തേര് നിർത്തിയപ്പോ അർജുനന്റെ ഈ ബന്ധുക്കളെ മുഴുവൻ അവിടെ കണ്ടു. അപ്പൊ ഇവരെല്ലാവരും കണ്ടപ്പോ അർജുനൻ എന്ത് സംഭവിച്ചു, അടുത്ത ശ്ലോകത്തിൽ പറയാണ്, വേപദുശ്ച ശരീരേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താദേക്ഷൈവാ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അർജുനൻ എന്താണ്, ഈ യുദ്ധത്തിന് വന്നു നിൽക്കുന്ന ഈ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ കണ്ടപ്പോ അർജുനന് പെട്ടെന്ന് തന്നെ ഭയങ്കര ശരീരം വിറയ്ക്കാനും രോമാഞ്ചം ഉണ്ടാവാനും തുടങ്ങി. കാരണം അർജുനന്റെ മനസ്സിൽ ഇവരൊക്കെ ആരാണ്, സ്വന്തം സഹോദരങ്ങളാണ്, ബന്ധുക്കളാണ്, ഗുണകാംക്ഷികളാണ്, ഇങ്ങനെയുള്ളവരാണല്ലോ. അപ്പൊ ഇവരൊക്കെ വന്ന് കണ്ടപ്പോ അർജുനനെ പ്രതീക്ഷിച്ചില്ലല്ലോ അർജുനൻ ഇവരാരും. അപ്പൊ ഇവരൊക്കെ കണ്ടപ്പോ അർജുനന് പെട്ടെന്നത് ചിന്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് പെട്ടെന്ന് ശരീരം വിറയ്ക്കാനും രോമാഞ്ചം ഉണ്ടാകാനൊക്കെ തുടങ്ങിയിരുന്നിട്ട് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് പറയാണ് പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. രണ്ട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് സംഭവിക്കാം. ഒന്ന്, നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള അനുഭൂതി ഉണ്ടാവുമ്പോൾ, ആനന്ദ അനുഭൂതി ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള നമുക്ക് അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാവുമ്പോൾ നമ്മളെ രോമൊക്കെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കും. പിന്നെ വേറെ സംഭവിക്കുന്നത് എപ്പോഴാ പറയണത്, പിന്നെ ഭൗതിക ഭയം കൊണ്ട് രണ്ടു തരത്തിലും സംഭവിക്കാം. ഇവിടെ എന്താണ് സംഭവിച്ചത്, ഇത് അർജുനന് ഉണ്ടായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നത് നമ്മളുടെ അർജുനൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവരൊക്കെ ആയിരിക്കും വരുന്നെന്നുള്ളതിൽ. അപ്പൊ ഇവരൊക്കെ കൂടി കണ്ടപ്പോ അർജുനന് രോമാഞ്ചം ഉണ്ടാകുകയും ശരീരം വിറയ്ക്കുകയും ചെയ്തു. പിന്നെ നച്ചാ ശക്നോമി വസ്താതും ഭ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നുപോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, നിർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോ അർജുനൻ എന്താ പറഞ്ഞത്, കാരണം ഇവരൊക്കെ കണ്ടപ്പോ അർജുനന് ഭയങ്കര പ്രയാസായി. അർജുനൻ പറയാണ്, എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അപ്പൊ വികാരം കൊണ്ട്, ഈ പ്രയാസം കൊണ്ട് അർജുനൻ പറയണ യുദ്ധരംഗത്ത് നിൽക്കാനായിട്ട് അർജുനന് പറ്റുന്നില്ല. കാരണം അർജുനന്റെ ഈ ഭൗതിക വിഷയങ്ങളിലുള്ള ഒരു ആസക്തിയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. കാരണം എന്താണ്, അർജുനന് ഇവരോടൊക്കെ ഉള്ള ഒരു സ്നേഹം, അതാണല്ലോ അർജുനന്റെ ഈ പ്രശ്നം. അതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അർജുനൻ എന്ത് സാധിക്കുന്നില്ല, അർജുനന്റെ മനസ്സ് കയ്യിൽ നിന്ന് പോയി ചുറ്റിക്കറങ്ങാണ്. കേശവ എന്നാ വിളിക്കുന്നത് ഇവിടെ. അർജുനൻ എന്താ വിളിക്കുന്നത്, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവനെന്ന്. അതുകൊണ്ട് പറയണേ, ആ വിഷമം, ആ ആസക്തി കൊണ്ടാണ് അർജുനൻ ഇതൊക്കെ സംഭവിച്ചത്. ഭൗതികത്തിലുള്ള ആസക്തി, അതായത് ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുള്ള ആ ഒരു സ്നേഹം, ആ മനോദൗർബല്യം കൊണ്ടാണ് അർജുനൻ ഈ സംഭവങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുന്നത്. ഈ മാനസികമായിട്ടുള്ള വിപ്രമൊക്കെ ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ അർജുനന്റെ വിഷാദത്തിന്റെ കാരണങ്ങൾ പറയാണ്.
5 കാരണങ്ങളാണ് ഇവിടെ അർജുനന്റെ വിഷാദത്തിന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു അതില് എല്ലാ ശ്ലോകം ആയിട്ടില്ലല്ലേ, 28, 30. അപ്പൊ ആദ്യമേ തന്നെ പറയുന്ന ആ ശ്ലോകങ്ങൾ മാത്രം എടുത്ത് പറയാണ് കേട്ടോ. 5 കാരണങ്ങൾ പറയാണ്. ഒന്ന്, അർജുനൻ മൃദുല ഹൃദയത്വം, പിന്നെ ഭൗതിക സുഖ അനുഭവങ്ങള്, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാൻ അവസ്ഥ. 5 കാരണങ്ങളാണ് അർജുനന്റെ വിഷാദത്തിന് പറയുന്നത്. അത് ഏതൊക്കെയാണ്? ഒന്ന്, അർജുനൻ ഭയങ്കര മൃദുല ഹൃദയത്തിനാണ്. പിന്നെ ഭൗതിക സുഖാനുഭവങ്ങള്, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. ഫസ്റ്റ് പറയുന്നത് മൃദുല ഹൃദയത്വം. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഫസ്റ്റ് പറയുന്നത് യുദ്ധത്തിന് വേണ്ടിട്ട് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളൊക്കെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അർജുനന് ഈ യുദ്ധത്തിന് വന്നിട്ടുള്ള തന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ കണ്ടപ്പോ എന്താ തോന്നുന്നത്? ഭയങ്കര സഹതാപം തോന്നാൻ വരുന്നത്. കാരണം തനിക്ക് വേണ്ടിയിട്ട് പൊരുതുന്നവരെ കുറിച്ച് അദ്ദേഹത്തിന് ഓൾറെഡി എന്തുണ്ടായിരുന്നു? പ്രയാസം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എതിർ വശത്തുള്ളവരെ, ദുര്യോധനന്റെ പക്ഷത്തുള്ളവരെ കൂടി കണ്ടപ്പോ ഇവരൊക്കെ എന്താണ്, ഇവർക്കൊക്കെ മരണം അടുത്തല്ലോ എന്ന് ഓർത്തിട്ട് അദ്ദേഹത്തിന് എന്ത് തോന്നി? സഹതാപം തോന്നി. അപ്പൊ അദ്ദേഹത്തിന്റെ അവയവങ്ങൾ തളരാനും വായ് വളരാനും വരളാനും തുടങ്ങി, മുഖം വരളാനായിട്ട് തുടങ്ങി. പിന്നെ അപ്പൊ ഫസ്റ്റത്തെ മൃദുല ഹൃദയത്വം. കാരണം രണ്ടു വശത്തും യുദ്ധം ചെയ്യുന്നത് എന്താണ്? രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ? പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നത്. അപ്പൊ അതില് നിരപരാധികളായിട്ടുള്ള കുറെ പേരുണ്ട്. ഇവരൊക്കെ മരണപ്പെടുമെന്ന് ആർക്കറിയാം? അർജുനൻ അറിയാം. അതുകൊണ്ട് എല്ലാവരുടെ അടുത്തുമായ ഒരു സഹതാപം തോന്നാണ്. മൃദുല ഹൃദയത്വമാണ് അർജുനന്റെ അവിടെ നമ്മൾ പറഞ്ഞ ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് ഭൗതിക സുഖാനുഭവങ്ങൾ. ശ്രേയോനു പശ്യാമി ഹത്വാം സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ചം രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പൊ ഈ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാകാനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്ന അർജുനൻ. കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞു യുദ്ധം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. ആ ബന്ധുക്കളൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ, ഇവരൊക്കെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ രാജ്യം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. കാരണം അങ്ങനെ ഒരു വിജയം എനിക്ക് വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, അതൊന്നും എനിക്ക് വേണ്ട എന്നാണ് ആരിവിടെ പറയുന്നത്? അർജുനൻ പറയുന്നത്. കാരണം ഇതൊന്നും കിട്ടിയിട്ടും കാര്യമില്ല, സുഖിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ബന്ധുക്കൾ ആരും ഇല്ല, പിന്നെ നമുക്ക് ഈ രാജ്യം കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? അതിന്റെ ആവശ്യമില്ല. അപ്പൊ എനിക്ക് രാജ്യവും വേണ്ട, പിന്നെ അതുപോലെ തന്നെ ആ ഒരു സുഖവും വേണ്ട എന്ന് ആരിവിടെ പറയാണ്? അർജുനൻ പറയാണ്. അടുത്തത് തന്നെ 36-ാമത്തെ ശ്ലോകത്തിൽ പറയാണ് പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മാന്നാർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സ്വബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും ഫലം എന്നാണ് ആര് പറയുന്നത്? അർജുനൻ ചിന്തിക്കുന്നത്. അപ്പൊ അർജുനൻ പറയുന്ന 3-ാമത്തെ പോയിന്റ് ആണ് പാപം. അതായത് ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാൽ പാപം കിട്ടും എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അപ്പൊ അക്രമികാരികളാണ് ഇവര്, പക്ഷെ എങ്കിലും ഇവരെ കൊന്നു കഴിഞ്ഞാൽ എന്ത് കിട്ടും? പാപം കിട്ടും. അതുകൊണ്ട് ഇവരെ ഹിംസിക്കുക എന്നത് പറഞ്ഞിട്ടുള്ളത് ആർക്കും ഉചിതമല്ല, നമുക്ക് ഉചിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് സുഖം നേടാനാണ്? അങ്ങനെ അവരെ കൊന്നിട്ടുള്ള സുഖം ആർക്ക് വേണ്ടെന്ന് പറയാണ്? അർജുനൻ പറയാണ് നമുക്ക് വേണ്ട, ഇവരെ കൊന്നിട്ടുള്ള ഒരു സുഖം നമുക്ക് വേണ്ട. അങ്ങനെ നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മളെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 തരത്തിലുള്ളവരാണ്. ഒന്ന്, വിഷം കൊടുക്കുന്നവർ, വീടിന് തീ വയ്ക്കുന്നവർ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. അത്തരം അക്രമികളെ ഉടൻ വധിക്കണം, അതുകൊണ്ട് പാപമില്ല. അപ്പൊ ഈ പറഞ്ഞ പോയിന്റിന് ഇതിൽ പറഞ്ഞ പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വൈദിക പ്രമാണങ്ങളിൽ പറയുന്നുണ്ട് 6 തരത്തിലുള്ള അക്രമികളെ അക്രമികളാണ്, അവരെ കൊന്നു കഴിഞ്ഞാൽ പാപമില്ല എന്ന് പറയാണ്. എന്തൊക്കെയാണ്? ഒന്ന്, വിഷം കൊടുക്കുക, വീടിന് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറ, അന്യന്റെ ഭാര്യ അപഹരിക്കുക. ഈ 6 പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികള് പാണ്ഡവരോട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരെ വധിച്ചു കഴിഞ്ഞാൽ അത് പാപമില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇത് തരത്തിലുള്ള അക്രമം ചെയ്തവരെ വധിക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള
പാപം ഏൽക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണ? കുടുംബ പാരമ്പര്യം. അധർമാഭിഭവാത് കൃഷ്ണ പ്രദിശ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ സവർണ സങ്കരാഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ ഇതിലെന്താ പറയണത്? കുടുംബ പാരമ്പര്യം നശിച്ചു പോകുന്ന പറയണത്. കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നു കഴിഞ്ഞാൽ എന്താണ്? സ്ത്രീകള് ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീകള് ദുഷിച്ചു കഴിഞ്ഞാലോ വീട്ടിൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ സമൂഹത്തില് കൂടുതൽ സജ്ജനങ്ങൾ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? നമ്മുടെ സമൂഹത്തിന് സമാധാനം ഐശ്വര്യമൊക്കെ ഉണ്ടാവണമെങ്കിൽ, ആത്മീയമായിട്ടൊരു അന്തരീക്ഷവും അതിനൊക്കെ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ സമൂഹത്തില് നല്ല ജനങ്ങൾ കൂടുതൽ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ സമാധാനവും സന്തോഷവും ആത്മീയമായ പുരോഗതിയൊക്കെ ഉണ്ടാവണമെങ്കിൽ സാധിക്കുന്നുള്ളൂ. പിന്നെ സ്ത്രീകളുടെ ചാരിത്രവും അവരുടെ വിശ്വാസമൊക്കെ ആശ്രയിച്ച് അതെങ്ങനെയാണ് പറഞ്ഞത്? ഈ പറഞ്ഞ പോലെ ഇതെല്ലാതും ഈ സമൂഹത്തില് ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ നല്ല ജനങ്ങൾ ഉണ്ടെങ്കിൽ, നല്ലൊരു സമൂഹം ഉണ്ടെങ്കിൽ അതൊക്കെ എന്താണ്? ഈ സ്ത്രീകളുടെ ചാരിത്രത്തിനെയും വിശ്വാസത്തിനെയൊക്കെ ആശ്രയിച്ചാണ് ഇതൊക്കെ നിലനിന്നു പോകുന്നത്. ചാണക്യൻ പറയുന്നുണ്ട്, എന്താണ് പറയുന്നത്? ഈ പറഞ്ഞ പോലെ സ്ത്രീകളെ നമ്മൾ സംരക്ഷിക്കേണ്ട കാര്യങ്ങളായിട്ട് പറയുന്നുണ്ടല്ലേ. സ്ത്രീകള് അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ വഴിപിഴച്ചു പോകുന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഒരു പോയിന്റ് ആണ് പറയുന്നുണ്ടായിരുന്നല്ലോ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, വിട്ടുപോയിട്ട് അതായത് സ്ത്രീകൾ സാമാന്യമായി ബുദ്ധിമതികളല്ലെന്നും അതുകൊണ്ട് അവരെ വിശ്വസിച്ചുകൂടെന്നും പണ്ഡിതനായ ചാണക്യൻ പറയുന്നു. അപ്പൊ പൊതുവെ സ്ത്രീകൾക്ക് ബുദ്ധിയില്ല എന്നാണ് ചാണക്യൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവരെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കണം അവരുടെ. അപ്പൊ അവരെ വിശ്വസിക്കാൻ പറ്റില്ല. അവരെപ്പോഴും നമ്മൾ സംരക്ഷിക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ, മനുസ്മൃതിയിൽ പറയുന്നുണ്ട്, ഓരോ പ്രായത്തിനനുസരിച്ച് പറയുന്നുണ്ട്, പുത്രൻ സംരക്ഷിക്കണം, ഭർത്താവ് സംരക്ഷിക്കും, അച്ഛൻ സംരക്ഷിക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ സ്ത്രീകളെ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഈ പറഞ്ഞ പോലത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. അതാണ് കുടുംബ പാരമ്പര്യത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം വരുന്നത് 2-ാമത്തെ അധ്യായത്തിലാണ്. പക്ഷെ അതിവിടെ പറയാണ്, ഈ ഒരു സന്ദർഭത്തിനനുസരിച്ച് പറയുന്നതാണ്. നചൈദാദി കതരന്നോഗരീയോ യദ്വോ ജയേമാ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമ സേവസ്ഥിത പ്രമുഖേതാർദ്ധ രാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നത് ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അവരെ ജയിക്കുന്നതാണോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് ശരി എന്നുള്ളത് ആർക്കും മനസ്സിലാകുന്നില്ല. ഇവിടെ അർജുനന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, കാരണം ഇവരൊക്കെ കൊന്ന് ഈ രാജ്യം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? വേറെ ആരും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ആ രാജ്യം കിട്ടി ഭരിച്ചുകൊണ്ട് ഒരർത്ഥം ഇല്ലല്ലോ. അതുകൊണ്ട് ഇവരൊക്കെ കൊന്നിട്ട് എന്താ കാര്യം എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. ഇവരെ ജയിക്കുക, അപ്പൊ ഇവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ ഇവരാൽ കൊല്ലപ്പെടുന്നതാണോ ഇവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അർജുനന് മനസ്സിലാകുന്നില്ല. ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്ത പ്രതികരണങ്ങൾ. അപ്പൊ 3 പേരെ കുറിച്ചാണ് നമ്മൾ പറയണം മെയിൻ ആയിട്ട്. ഒന്ന് ധൃതരാഷ്ട്ര, കാരണം ധൃതരാഷ്ട്രക്കാണ് ആശങ്കയുള്ളത് അല്ലെ. കാരണം തന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, തന്റെ മക്കൾക്ക് ഇനി ഏതെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ വരുമോ എന്നൊക്കെ അറിയാനായിട്ട് ആർക്കാ ആഗ്രഹമുണ്ട്? അതാണ് ധൃതരാഷ്ട്ര ചിന്തിക്കുന്നത്. പക്ഷെ 2-ാമത്തെ പിക്ചറിൽ വരുമ്പോ അർജുനന്റെ പ്രയാസം എന്താണ്? അർജുനന് യുദ്ധം ചെയ്യാൻ തന്നെ താല്പര്യമില്ല. കാരണം യുദ്ധത്തിൽ വന്നിരിക്കുന്നത് ആരാണ്? തന്റെ ബന്ധുക്കളും കൂടപ്പിറപ്പുകളും സുഹൃത്തുക്കളും ഒക്കെയാണ്. അതുകൊണ്ട് അർജുനൻ ഒരിക്കലും യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങളാണ് അർജുനൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദുര്യോധനാണെങ്കിലോ ഏതെങ്കിലും വിധത്തിൽ യുദ്ധത്തിൽ ഒന്ന് ജയിച്ചാൽ മതി എന്ന് ചിന്തിക്കുകയാണ്. ആ രാജ്യം മുഴുവൻ നേടണം, പാണ്ഡവരെ എങ്ങനെയെങ്കിലും തോൽപ്പിച്ച് അവരെ വധിച്ച് ആ രാജ്യം മുഴുവൻ കൈക്കലാക്കണം ഒറ്റ ചിന്തയെ ആർക്കുള്ളൂ? ദുര്യോധനുള്ളൂ. വേറെ ഒന്നിനെ പറ്റിയില്ല. സ്വന്തം കാര്യം മാത്രമാണ് ആര് ചിന്തിക്കുന്നത് ഇവിടെ? ദുര്യോധനൻ ചിന്തിക്കുന്നത്. അഹോ മത്തബഹത് പാപം കർത്തും വ്യവസിതാവയം യത്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? അർജുനൻ എന്താ പറയണത്? ഇനി എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടെന്നാ ചോദിക്കുന്നത്. ഇങ്ങനെ സ്വന്തം
രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് അർജുനൻ ചോദിക്കുകയാണ്, സ്വന്തം ജനങ്ങളെ കൊല്ലാണോ ചെയ്യുന്നത്? കാരണം ഇങ്ങനെ കുറെ ആലോചിച്ച് വന്നപ്പോ അർജുനന് തോന്നാണ് താൻ ചെയ്യുന്നതൊക്കെ ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യങ്ങളല്ലെന്ന്. അർജുനൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വന്നപ്പോ അർജുനൻ ചിന്തിക്കുകയാണ്, നമ്മളിപ്പോ ഈ ചെയ്യാൻ പുറപ്പെട്ടത് കുറെ തെറ്റായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പൊ അത് പറയാണ്, എന്തൊരു കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നമ്മള് ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുകയോ? കാരണം അത്രയും സാത്വികനായിട്ടുള്ള ഒരു ഭക്തനാണ് അർജുനൻ. അർജുനൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല എന്താണ് ഇവര് ജനിച്ചപ്പോഴേ തൊട്ട് ഇവർ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. ദുര്യോധനനൊക്കെ അല്ലെ പല രീതിയിലും ഉപദ്രവിച്ചിട്ടുണ്ട്. കുറെ എന്താ പറയുക, അവർക്ക് വേണ്ട താമസിക്കാനുള്ള സൗകര്യം കൊടുത്തില്ല, വനവാസത്തിന് പോകേണ്ടി വന്നു, കുറെ അവര് ഒളിച്ച് ജീവിക്കേണ്ടി വന്നു, അങ്ങനെ കുറെ കഷ്ടപ്പാടുകൾ കൊടുത്തിട്ടുണ്ട്, ദുരിതങ്ങളൊക്കെ. പക്ഷെ എന്നിട്ടും അർജുനൻ എന്താ ചിന്തിക്കുന്നത്? ഈ മഹാപാപം എന്നാണ് പറയുന്നത്. അത് എന്തൊരു മഹാപാപമാണ്. കാരണം അവരെ വധിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയൊരു പാപമായിട്ടാണ് അർജുനൻ കാണുന്നത്. ഒരിക്കലും അർജുനൻ തനിക്ക് ഇത്രയും ഉപദ്രവം അവരുണ്ടാക്കിയെന്നൊന്നും അർജുനൻ ചിന്തിക്കുന്നില്ല. ഈ ഒരു സാത്വികനായിട്ടുള്ള ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ് നമ്മൾ അവിടെ കാണുന്നത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശാസ്ത്രപാണയാഹ ധാർതരാഷ്ട്രാരണേ ഹന്യോ സന്മേ ക്ഷേമതരം ഭവേത്. ധാർതരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് കഴിക്കുകയാണ്. അപ്പൊ അർജുനൻ പറയാണ്, ഇനി ഇവരോട്, ഈ ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവര് കൊന്നോട്ടെ എന്ന് വെക്കണം. അവരെന്നെ കൊന്നോട്ടെ, അവരെന്നെ കൊല്ലട്ടെ, എന്നാലും വിരോധമില്ല, ഞാൻ അവരോട് പൊരുതാനായിട്ട് തയ്യാറല്ല എന്നുള്ള ചിന്തയിലേക്കാണ് ആര് വരുന്നത്? അർജുനൻ വരുന്നത്. കാരണം സാധാരണ ക്ഷത്രിയന്മാര് യുദ്ധം ചെയ്യുന്നത് ക്ഷത്രിയന്മാരാണ്. അപ്പൊ ഈ ക്ഷത്രിയന്മാരുടെ യുദ്ധത്തിന് കുറെ നിയമങ്ങളുണ്ട്. നിയമങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ നിരായുധനായിട്ട്, കയ്യിൽ ആയുധമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊരുതാൻ ഇഷ്ടമില്ല, രാത്രി ആയി കഴിഞ്ഞാൽ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, യുദ്ധം ചെയ്യാൻ പാടില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ യുദ്ധം ചെയ്യും. ഈ രാത്രി കഴിഞ്ഞാൽ സന്ധ്യാസമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ യുദ്ധം സ്റ്റോപ്പ് ചെയ്യും. അതുപോലെ തന്നെ കയ്യിൽ ആയുധങ്ങളില്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ താല്പര്യമില്ല, യുദ്ധം ചെയ്യാനുള്ള ഇഷ്ടമില്ലെങ്കിലും യുദ്ധം ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് നിയമം. അപ്പോ അർജുനൻ കയ്യിൽ ആയുധമില്ലാണ്ട് നിൽക്കുമ്പോ, നിരായുധനായിട്ട് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന സമയത്ത് അവരെന്നെ കൊന്നോട്ടെ, അവരെന്നെ കൊല്ലട്ടെ എന്നാണ് ആര് പറയുന്നത്? ഇവിടെ അർജുനൻ പറയുന്നത്. എങ്കിൽ പോലും അർജുനൻ അവരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ല. കാരണം അവര് എന്തൊക്കെ ചെയ്തോട്ടെ, പക്ഷെ അർജുനൻ ഒരിക്കലും എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല? യുദ്ധം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ഭഗവാന്റെ ഉത്തമ ഭക്തനാണ് ആര്? അർജുനൻ. അപ്പൊ അർജുനന്റെ ആ ഒരു മൃദുല ഹൃദയത്താണ് ഇവിടെ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആ ഒരു ഉത്തമ ഭക്തന്റെ ആ ഒരു ക്വാളിറ്റിയാണ് ഇവിടെ കാണുന്നത്. സഞ്ജയ ഉവാച ഏവമുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സചരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ അർജുനൻ ചെയ്തത് എന്താണ്? സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. സഞ്ജയൻ ആരടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രടുത്ത്. ധൃതരാഷ്ട്രല്ലേ ചോദിച്ചത്, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താ ചെയ്യുന്നതെന്ന്. അപ്പൊ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്, ഇത്രയും പറഞ്ഞിട്ട് യുദ്ധം ചെയ്യണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ, അവരെന്നെ നിരായുധനായിട്ട് നിൽക്കുമ്പോ എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോട്ടെ, ഞാനൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജയൻ പറയാണ്, അർജുനൻ എന്ത് ചെയ്തു? രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞ് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ യുദ്ധം ചെയ്യേണ്ട എന്ന തീരുമാനത്തോടെ അർജുനൻ എന്ത് ചെയ്യാണ്? യുദ്ധം ചെയ്യേണ്ട എന്ന തീരുമാനത്തോടെ അർജുനൻ വില്ലും ശരങ്ങളും താഴെയിട്ട് ദുഃഖിതനായിട്ട് തേരിലിരിപ്പായി എന്ന് പറയാണ്. ഇനി അർജുനന്റെ വിജയത്തിന്റെ കാരണങ്ങൾ ഇതില് പറയാണ്. പോയിന്റ് ആയിട്ട് നമുക്ക് ഇതിൽ ഇട്ടിരിക്കുന്നതാണ്. അതായത് ഫസ്റ്റത്തെ പോയിന്റ് പറയണത്, ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു കുരുക്ഷേത്ര യുദ്ധഭൂമിനെ കുറിച്ച് പറഞ്ഞു. ആ കുരുക്ഷേത്ര യുദ്ധഭൂമി എന്ന് വെച്ചാൽ ധർമ്മക്ഷേത്ര ആണെന്നാ പറയുന്നത്. ധർമ്മം മാത്രം വിജയിക്കുന്ന നിലനിൽക്കുകയാണ്. അത് ധർമ്മത്തിന് മാത്രം വിജയം സംഭവിക്കുന്ന ഒരു ഭൂമിയാണ് ഏത്? കുരുക്ഷേത്ര യുദ്ധഭൂമി. അപ്പൊ അതുകൊണ്ട് അത് ആരുടെ? ധർമ്മപക്ഷം ആരാണുള്ളത്? അർജുനനാണല്ലേ ധർമ്മത്തിന്റെ പക്ഷത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് അർജുനന് വിജയം ഉണ്ടാകും എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ് പറയുന്നത്, കുരുക്ഷേത്ര യുദ്ധഭൂമി തെരഞ്ഞെടുത്തുകൊണ്ട്. കാരണം അവിടെ എപ്പോഴും വിജയം വരുന്നത് ആർക്കാണ്? ധർമ്മത്തിന് മാത്രമാണ്. അപ്പൊ ധർമ്മത്തിന്റെ പക്ഷത്ത് ആരാണ്? അർജുനനാണ്. അതുകൊണ്ട് അർജുനന് വിജയം ഉണ്ടാകും. രണ്ടാമത്തെ ദിവ്യമായ രഥം പറയുന്നുണ്ട്. അർജുനൻ ഉപയോഗിച്ച രഥം ഏതാണത്? അഗ്നിദേവ സമ്മാനിച്ച രഥമാണ്. 3 ലോകങ്ങളിലും വിജയിക്കുന്ന അഗ്നിദേവ സമ്മാനിച്ച രഥമാണ് യുദ്ധത്തിന്
പാർത്ഥൻ സാരഥിയായിട്ട് ഭഗവാൻ ഓടിക്കുന്ന ഈ രഥം എങ്ങനെയുള്ളതാണ്? അഗ്നിദേവൻ സമ്മാനിച്ചതാണ്. അപ്പൊ അതും വിജയത്തിന്റെ ലക്ഷണമാണ് പറയുന്നത്. പിന്നെ കപിധ്വജൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടിയുമേല് അടയാളമായിട്ടുള്ളത് ആരാണ്? ഹനുമാനാണ് അടയാളമായിട്ടുള്ളത്. അപ്പൊ ഹനുമാൻ എവിടെയുണ്ടോ അവിടെ ആരുണ്ട്? ഭഗവാൻ എവിടെയുണ്ടോ ശ്രീരാമസ്വാമിയാണ് അല്ലെ. ശ്രീകൃഷ്ണൻ ആരാണ്? അതിനു മുന്നേ അവതാരം വന്നപ്പോ ശ്രീരാമസ്വാമിയുടെ അവതാരം എടുത്തപ്പോ അദ്ദേഹത്തിന്റെ നിത്യദാസനായിട്ട് ഹനുമാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോ രാമരാവണ യുദ്ധത്തില് ആർക്ക് വിജയം ഉണ്ടായിരുന്നു? ശ്രീരാമസ്വാമിക്ക് വിജയം ഉണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ഭഗവാന്റെ കൂടെ ആരുണ്ട്? ഇവിടെ കപിധ്വജനായിട്ട് ഹനുമാൻ സ്വാമി ഉണ്ട്. അപ്പൊ ഹനുമാൻ സ്വാമിയും എന്ത് ചെയ്യാണ്? ഇവരുടെ സപ്പോർട്ടിലുള്ളതുണ്ട്. അതുകൊണ്ട് അതും കപിധ്വജൻ പറയുന്നത് എന്താണ്? അതൊരു പോയിന്റ് പറയാണ് വിജയത്തിന്റെ ലക്ഷണമായിട്ട്. പിന്നെ ശംഖനാദം, ദിവ്യശംഖുകളാണ് എല്ലാതും, അതെല്ലാതും വിജയത്തിന്റെ ലക്ഷണങ്ങളാണ്. പിന്നെ ഗാണ്ഡീവം, അർജുനന്റെ ഗാണ്ഡീവം എന്താ പറയണത്? വില്ല് അല്ലെ, അർജുനന്റെ വില്ല്, അതും ഒരു പോയിന്റ് ആയിട്ട് പറയാണ് വിജയത്തിന്റെ ലക്ഷണം. പിന്നെ തെക്ത ജീവിതമാണ്. കാരണം ഇതിൽ പറയുന്ന പോയിന്റ് എന്താണ്? ദുര്യോധനന്റെ കൂടെ യുദ്ധം ചെയ്യാനായിട്ട് വന്നിരിക്കുന്നവരെല്ലാവരും സ്വന്തം ജീവിതം ത്യജിക്കാൻ വേണ്ടി വന്നവരാണെന്നാണ് പറയുന്നത്. അപ്പൊ അവര് ജീവിതം ത്യജിക്കാൻ വേണ്ടി വന്നു എന്ന് വെച്ചാൽ എന്താണ് അതിന്റെ അർത്ഥം? അവരെല്ലാവരും വധിക്കപ്പെടുന്നാണ് പറയുന്നത്. അപ്പൊ അത് ആർക്ക് ഫേവർ ആയിട്ടാണ് പറയുന്നത്? അർജുനന് ഗുണമായിട്ട് പറയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ജീവിതം ത്യജിക്കാൻ വേണ്ടി വന്നവരാണ്. അപ്പൊ അത് അർജുനന് വിജയത്തിന്റെ ലക്ഷണമാണ്. പിന്നെ അതുപോലെ തന്നെ മോക്ഷദ ഏകാദശി ദിവസമാണിത് നടക്കുന്നത്. അപ്പൊ അതും പറയണം. പിന്നെ ഭാഗ്യലക്ഷ്മി, ഭഗവാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. 7 അക്ഷോണിപ്പടയും ഭഗവാനുമാണ് പാണ്ഡവരുടെ കൂടെ ഉള്ളത്. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ആരുണ്ടാവും? ലക്ഷ്മി ദേവി ഉണ്ടാവും. അപ്പൊ അതും എന്താണ്? പാണ്ഡവരുടെ വിജയത്തിന്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ഋഷികേശനായിട്ടുള്ള ഭഗവാൻ കൂടെയുണ്ട്. അപ്പം ഋഷികേശൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാൻ അർജുനനെ കൺട്രോൾ ചെയ്തിട്ട് ഭഗവാന്റെ ആഗ്രഹത്തിനനുസരിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അതും ആരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്? പാണ്ഡവരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്. ഭഗവത്ഗീത നൽകുന്ന വിദ്യ, നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങളും അത് സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായി ഇനി ഇന്ദ്രിയ പ്രവർത്തികൾ ഒന്നു തന്നെയായിരിക്കും, എങ്കിലും അവബോധം മാറിയിരിക്കും. എങ്ങനെയും മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്താം എന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. അത് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെത്താൻ മാറ്റും. അപ്പൊ ഭഗവത്ഗീത നൽകുന്ന വിദ്യ എന്താ പറയണത്? നമ്മൾ പ്രവർത്തിക്കുന്നത് ശരീരം കൊണ്ടല്ല, നമ്മളെ മനസ്സുകൊണ്ടാണ്, ബുദ്ധി കൊണ്ടാണെന്നാ പറയണത്. മനസ്സുകൊണ്ട് ബുദ്ധി കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ മനസ്സും ബുദ്ധിയും ഭഗവാന്റെ സ്മരണയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാതും ആ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ഒന്നായിരിക്കും, പക്ഷെ അത് എങ്ങനെയായിട്ട് മാറും? അതെല്ലാം ഭഗവത് സേവനയിലായിക്കൊണ്ടിരിക്കും. അപ്പൊ ഭഗവത് സേവനയിലായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ അവബോധത്തിന് മാറ്റം വരും, നമ്മൾ പരിശുദ്ധരാക്കപ്പെടും. നമ്മളുടെ ബുദ്ധിയിലും മനസ്സിലും ഒക്കെ എല്ലാത്തിലും ഭഗവാന്റെ സ്മരണ നിലനിർത്താനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് നമുക്ക് എന്തിലും കൂടെ മനസ്സിലാക്കി തരുന്നത്, ഈ ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒരു കഥയുണ്ടായിരുന്നു ഫസ്റ്റത്തെ അധ്യായം ഗീതാ മഹാത്മ്യത്തിന്റെ. ഞാനത് പക്ഷെ ഇന്ന് പറയുന്നില്ല, സമയം ലേറ്റായി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ ശ്രീ.